നമസ്കാരം. ന്യൂസ് ആൻഡ് വ്യൂസ് ആരംഭിക്കുകയാണ്. മതസ്പർദ്ധ ആളിക്കത്തിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമം പല കോണിലും അതിതീവ്രമായി നടന്നുവരികയാണ്. വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം കേരളീയ ജീവിതത്തിനുമേൽ ആഴത്തിൽ പതിപ്പിക്കാൻ ശ്രമിക്കുന്തോറും അക്കൂട്ടരോട് ഇത് കേരളമാണെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ട് മതനിരപേക്ഷമായി കേരളം നിലനിൽക്കണം എന്നതുകൂടിയാണ് ഈ കൂട്ടരെയൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. അല്പം മുമ്പ് അവസാനിച്ച മതമേലധ്യക്ഷന്മാരുടെ യോഗവും മുന്നോട്ട് വെച്ച കർശന നിർദ്ദേശം മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കണമെന്നതാണ്. സമുദായങ്ങൾക്ക് മുറിവേൽക്കരുത്, സാഹോദര്യം പുലരണം. മതമൗലികവാദത്തിനെതിരായ ശക്തമായ പ്രതിരോധത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് ഇതെല്ലാം ഓർമ്മിപ്പിക്കുന്നത്. ഈ ചർച്ച വർഗീയ വിഷം ചീറ്റുന്നവർക്കായുള്ളതല്ല. അവർക്ക് അതിനായി സമയം നീക്കിവെക്കാനും ഉദ്ദേശിക്കുന്നില്ല. പുരോഗമന മതനിരപേക്ഷ ഐക്യ കേരളത്തിനായുള്ളതാണ് ഇന്നത്തെ ചർച്ച. അന്യമത വിദ്വേഷം ആരുടെ താൽപ്പര്യം? പ്രധാന വാർത്തകൾ നോക്കാം. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കണമെന്ന് മതമേലധ്യക്ഷന്മാരുടെ സമവായ യോഗം. സമുദായങ്ങൾ തമ്മിലുള്ള സാഹോദര്യം നിലനിൽക്കണം, മറ്റു സമുദായങ്ങൾക്ക് മുറിവേൽക്കാതിരിക്കാൻ സവിശേഷ ശ്രദ്ധ വേണം. മതമൗലിക തീവ്രവാദ ചിന്തകൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് ലക്ഷ്യമെന്നും യോഗം. ഒടുവിൽ ഓണം ബമ്പർ കോടീശ്വരനെ കണ്ടെത്തി. 12 കോടിയുടെ ബമ്പർ അടിച്ചത് കൊച്ചി മരട് സ്വദേശി ഓട്ടോ ഡ്രൈവർ ജയപാലൻ. സമ്മാനാർഹമായ ലോട്ടറി ടിക്കറ്റ് ബാങ്കിന് കൈമാറി. സംസ്ഥാനത്ത് കോവിഡ് പ്രതിരോധത്തിൽ നിർണായക നേട്ടം. ആദ്യ ഡോസ് വാക്സിനേഷൻ 90% കടന്നു. 5 ജില്ലകൾ 100%. വാക്സിൻ എടുക്കുന്നതിൽ ആരും വിമുഖത കാട്ടരുതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. 15,692 പേർക്ക് കോവിഡ്, 92 മരണം. വാക്സിൻ ക്ഷാമം നിലനിൽക്കുമ്പോഴും വാക്സിൻ കയറ്റുമതി പുനരാരംഭിച്ച് കേന്ദ്ര സർക്കാർ. ചരൺജിത് സിംഗ് ചന്നി, പഞ്ചാബ് മുഖ്യമന്ത്രി. ഓം പ്രകാശ് സോനിയും സുഖ്ജിന്ദർ സിംഗ് രൺധാവയും ഉപമുഖ്യമന്ത്രിമാർ. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന് അമരീന്ദർ സിംഗ്. ഛത്തീസ്ഗഡിൽ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെ മാറ്റണമെന്ന ആവശ്യവുമായി ആരോഗ്യമന്ത്രി ടി എസ് സിംഗ് ദേവ് ദില്ലി. നീറ്റ് പരീക്ഷാ മാനദണ്ഡങ്ങൾ മാറ്റിയ സംഭവത്തിൽ കേന്ദ്രത്തിന് സുപ്രീംകോടതിയുടെ നോട്ടീസ്. നോട്ടീസ് അയച്ചത് കേന്ദ്ര സർക്കാരിനൊപ്പം നാഷണൽ മെഡിക്കൽ കൗൺസിലിനും. സൂപ്പർ സ്പെഷ്യാലിറ്റി യോഗ്യതയ്ക്ക് വേണ്ടിയുള്ള നീറ്റ് പരീക്ഷ നവംബറിൽ. അടുത്ത വർഷത്തെ സന്തോഷ് ട്രോഫി ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ കേരളത്തിൽ. മത്സരം മഞ്ചേരിയിൽ നടക്കുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ. തിരുവനന്തപുരം കാര്യവട്ടത്ത് വീണ്ടും ക്രിക്കറ്റ് ആവേശം. ഇന്ത്യ വെസ്റ്റിൻഡീസ് 2020 മത്സരം February 20 കാര്യവട്ടത്ത് നടത്തുമെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, CPIM. സ്വാമി സന്ദീപാനന്ദഗിരി. എഴുത്തുകാരൻ ശ്രീ അശോകൻ ചെരുവിൽ. ആദ്യം സ്വാമി സന്ദീപാനന്ദഗിരിയിൽ നിന്ന് ഈ ചർച്ച, ഇന്നത്തെ ചർച്ച ആരംഭിക്കാമെന്ന് വിചാരിക്കുകയാണ്. സ്വാമി, അല്പം മുമ്പ് മതമേലധ്യക്ഷന്മാരുടെ ഒരു യോഗം തിരുവനന്തപുരത്ത് നടന്നിരുന്നു. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതിൽ നിന്ന് വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായി വന്നിട്ടുള്ളത്, വളരെ കർശനമായി മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കണം എന്ന ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ അത്തരമൊരു പൊതുധാരണ താഴേക്ക് നൽകുന്നു. അതുപോലെ സമുദായങ്ങൾ തമ്മിലുള്ള സാഹോദര്യം നിലനിൽക്കണം, അതിലും പ്രധാനപ്പെട്ടതാണ്. അടുത്തത്, മറ്റു സമുദായങ്ങൾക്ക് മുറിവേൽക്കാതിരിക്കാൻ സവിശേഷ ശ്രദ്ധ വേണം. സ്വാമി, എങ്ങനെ കാണുന്നു ഇത്തരം കൊണ്ടുപിടിച്ച വർഗീയ പ്രചാരണത്തിൻ്റെ, മതസ്പർദ്ധയുടെ, അന്യമത വിദ്വേഷത്തിൻ്റെ ഒരു പൊതു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ആഞ്ഞുപിടിച്ച് ശ്രമിക്കുകയാണല്ലോ പലരും, അതിനിടയിൽ വരുന്ന ഇത്തരം നിർദ്ദേശങ്ങൾ, അതിൻ്റെ സത്ത സ്വാമിയെ സംബന്ധിച്ച്? അതെ, ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം അവർ പരസ്പരം ആലിംഗനം ചെയ്യുന്നതൊക്കെ കാണിക്കുമ്പം തന്നെ അത് കാണുമ്പം ഒരുപാട് പേർക്ക് ഒരു മനസ്സിലൊരു നിറവുണ്ടാവുന്നുണ്ട്. അത് വളരെ ഒരു എന്താ, നമുക്ക് അത് അങ്ങേയറ്റം പ്രശംസിക്കപ്പെടേണ്ടതാണ്. ഒരുമിച്ചിരിക്കുക എന്നുള്ളത്, ഈ ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ ഹിന്ദുമതത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഋഗ്വേദത്തിൻ്റെ അതിൻ്റെ അവസാനം, അതിൻ്റെ കലാശക്കൊട്ട് എന്ന് പറയുന്നത് തന്നെ സംഗജ്ജദ്വം സംവദദ്വം സംഭവ മനാംസി ജാനതാം എന്ന് പറയുന്ന, അത് നമുക്ക് ഒരുമിച്ച് നടക്കാം, ഒരുമിച്ച് ഇരിക്കാം, ഒരുമിച്ച് പരസ്പരം മനസ്സുകളെ അറിയാം, നമുക്ക് വിഭവങ്ങളെ തുല്യമായി പങ്കുവെക്കാം,
എല്ലാവരുമായിട്ട്, ഇതിപ്പോൾ കേവലം മനുഷ്യന്മാർ മാത്രമല്ല എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്. ഇതാണല്ലോ മതങ്ങൾ പഠിപ്പിക്കുന്നത്. മതം പഠിപ്പിക്കുന്ന മനുഷ്യനെ പഠിപ്പിക്കുന്നത് സകല ജീവജാലങ്ങളെയും കൂടെ ഉൾക്കൊള്ളാനാണ്. അപ്പോൾ മനുഷ്യന് മനുഷ്യൻ്റെ പ്രതിരൂപമായിട്ടുള്ളവരെ പോലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ദുരവസ്ഥ എന്ന് പറയുമ്പം അത് വളരെ വേദനയുണ്ടാക്കുന്ന. ഏതായാലും കേരളത്തിൽ ഇതിന് വളരെ നമ്മളത് വളരെ ആഴത്തിൽ ഉൾക്കൊണ്ടവരാണ് എന്നുള്ളതാണ് നമ്മുടെ ഒരു സവിശേഷത. ശ്രീനാരായണ ഗുരുദേവൻ അതിനിവിടെ വിത്ത് പാകിയിട്ടുണ്ട്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് നമുക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഒരു പൊതുബോധമാണത്. നാരായണ ഗുരുദേവൻ പ്രവർത്തിച്ച് കഴിഞ്ഞതിന് ശേഷം കേരളത്തിൻ്റെ ഒരു പൊതുബോധം അങ്ങനെയാണ്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. അത് നമുക്കൊക്കെ ഉണ്ട്, അത് നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപകടം പല കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് തോന്നുന്നു 1893 വിവേകാനന്ദ സ്വാമികൾ ലോകമത മഹാസമ്മേളനത്തിൽ സംസാരിക്കുമ്പോൾ സ്വാമിജി ഒരു കഥ പറയുന്നതന്നെ വളരെ രസമായിട്ടുള്ളൊരു കഥയാണ്. ഒരു കിണറ്റിലെ തവളയുടെ കഥ. അതിലേക്ക് സമുദ്രത്തിൽ നിന്ന് ഒരു തവള ചാടി വീഴുമ്പോൾ ഈ കിണറ്റിലെ തവള സമുദ്രത്തിലെ തവളയോട് ചോദിക്കുന്നു, നീ എവിടെ നിന്നാണെന്ന്. ഞാൻ സമുദ്രത്തിൽ നിന്ന് പറയുമ്പം ഈ കിണറ്റിലെ തവള ചെറിയ ചാട്ടം ചാടിയിട്ട് ഇത്രയുണ്ടോ നിൻ്റെ സമുദ്രം, ഒരു ചാട്ടം കൂടെ ചാടിയിട്ട് ഇത്രയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ സമുദ്രത്തിലെ തവള കിണറ്റിലെ തവളയോട് പറയുകയാണ്, ഞാൻ എന്ത് പറയാനാ ചങ്ങാതി സമുദ്രത്തെക്കുറിച്ച് എന്ന് പറയും. ഏയ്, അങ്ങനെ ഒരു സമുദ്രമൊന്നുമില്ല എന്ന് പറയുക. എന്നിട്ട് വിവേകാനന്ദ സ്വാമികൾ പറയുന്നത്, ഞാൻ ഹിന്ദു, എൻ്റെ ചെറിയ കിണറ്റിൽ ഞാൻ വസിക്കുന്നു, ഇതാണ് ലോകം. മുസൽമാൻ അവൻ്റെ കിണറ്റിൽ വസിക്കുന്നു, ഇതാണ് ലോകം. ക്രിസ്തുമത വിശ്വാസി അവൻ്റെ കിണറ്റിൽ വസിക്കുന്നു, ഇതാണ് ലോകം. ഇതിനെ ഈ പ്രതിബന്ധങ്ങളെ നമുക്ക് തരണം ചെയ്യേണ്ടതുണ്ട് എന്ന് അദ്ദേഹം ലോകമത മഹാസമ്മേളനത്തിൽ ഒരു വലിയ അപ്പീലായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളത് ഉൾക്കൊണ്ടവരാണ്, നമ്മളതിനെ തരണം ചെയ്തവർ. ആ കുഴിക്കകത്ത് ഈ കൂപമണ്ഡൂകങ്ങൾ എന്നൊരു പ്രയോഗം തന്നെ ഉണ്ടല്ലോ, നമ്മളങ്ങനെയല്ല. പക്ഷേ വളരെ കുറച്ച് ആളുകൾ അതിന് ഒരു വിപരീതമായിട്ടുള്ളവരുണ്ട്. അത് വലിയൊരു ഭൂരിപക്ഷമല്ല, ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷത്തെയും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ഈ ചർച്ചയുടെ തന്നെ ഏറ്റവും വലിയ സാങ്കത്യം അതാണ്. അവരെയും നമ്മൾ ചിന്തിക്കാൻ വേണ്ടി. നമ്മുടെയൊക്കെ ഇപ്പോൾ കോവിഡൊക്കെ അല്ലേ, കോവിഡ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമയമാണ്. മതങ്ങൾക്ക് പലപ്പോഴും അതിൻ്റെ പൗരോഹിത്യത്തിലെ പെട്ട ആളുകൾക്ക് ചിലപ്പം ചില ഭയാശങ്കകളൊക്കെ ഉണ്ടാവുമായിരിക്കാം. അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഇതാണ് നമുക്കിതിൽ ഏതായാലും ശരത്ത് സൂചിപ്പിച്ച ഈ ഇന്ന് നടന്ന ചർച്ച, അത് തിരുവനന്തപുരത്ത് തന്നെയാണ്. പാളയം ഇമാമുണ്ട്, അതുപോലെ പലരും ഉണ്ട്. അവരൊക്കെ തന്നെ തിരുമേനിയുടെ സാന്നിധ്യത്തിലാണ്, കാർമ്മയുദ്ധത്തിലാണത് പൊതുവായി നടന്നതെന്ന് വിചാരിക്കും. അതെ അതെ, വളരെ ഇവിടെ ശാന്തി സമിതി എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത് വളരെ മാതൃകാപരമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ശാന്തി സമിതി കൂടാറുണ്ട്. സുഗതകുമാരി ടീച്ചർ പോയതിന് ശേഷം അതിൻ്റെ ഒരു കുറച്ച് അതൊരു ആക്റ്റീവ് അല്ല ഇപ്പം. ഏതായാലും നന്നായി, വളരെ സന്തോഷം. അത് തന്നെയും വളരെ താഴെത്തട്ടിലേക്ക് ഈ മത സൗഹാർദ്ദം ഇത് ഇത്തരം സമിതികളുടെ ഒരു പ്രസക്തിയെക്കുറിച്ചൊക്കെ അവിടെ വലിയ ആലോചന നടന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വാമി പറഞ്ഞതുപോലെയും നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് നടക്കേണ്ടതാണ്. നമ്മൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ അടുത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ കണ്ടപ്പോൾ അതിനു മുമ്പും ഒരു അപ്പീലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ 1924 വരുമ്പോൾ 100 വർഷം വരും, 2024 വരുമ്പോൾ 100 വർഷം വരും. 1924 ഗുരുദേവൻ ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയത്. അന്നാണല്ലോ ഗുരുദേവൻ പറഞ്ഞത് ഇത് അറിയാനും അറിയിക്കാനും ഉള്ളതാണെന്ന്, വാദിക്കാനും കലഹിക്കാനും അല്ല. അതുകൊണ്ട് നമുക്ക് തോന്നുന്നു ഗുരുദേവൻ്റെ ഈ 100 ഇത് വരുമ്പം ഗവൺമെൻറ് അത് സാംസ്കാരിക വകുപ്പ് വളരെ വലിയ രീതിയിൽ, ഇപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ടാണ്, പക്ഷേ മിനിസ്റ്റർ പറഞ്ഞു അത് ഓൾറെഡി അതിൻ്റെ വലിയൊരു പ്രോഗ്രാം ആലോചിക്കുന്നു, ഓൾറെഡി അത് ഇത് ചെയ്തിട്ടുണ്ട്. വലിയ തലത്തിൽ പ്രത്യേകിച്ച് സ്കൂൾ ക്യാമ്പസ്, കോളേജ് ക്യാമ്പസിലൊക്കെ തന്നെ മതങ്ങളെക്കുറിച്ച് നല്ല ഡിബേറ്റ് നടക്കേണ്ടതുണ്ട്. ഗുരുദേവൻ അന്നത് 24 ആലുവയിൽ നടത്തുമ്പോൾ, ഇപ്പോൾ കേട്ടിക്കൊക്കെ നന്നായിട്ട് അറിയാം, അവിടെ നിരീശ്വരവാദികളായിട്ടുള്ളവർ, അതായത് മതമില്ലാത്ത യുക്തിവാദികൾ അവിടെ സന്നിഹിതരാണ്. ഗുരുദേവൻ്റെ അഭിപ്രായമാണ്, അവർ അവരെയും കേൾക്കണം ആളുകൾ. മതം വെറും ഈ മതം ഈശ്വരൻ എന്നൊക്കെ പറയുന്നത് സമൂഹത്തിന് ആവശ്യമില്ലാത്തതാണെന്ന് പറയുന്നവരുടെ, കാരണം സഹോദരൻ അയ്യപ്പൻ അതിൻ്റെ ആളാണല്ലോ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുമ്പം ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞ ആളാണ് സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ്റെ കർമ്മങ്ങളിൽ ദൈവമുണ്ട് എന്ന് ഗുരുദേവൻ
പരാതി പറഞ്ഞവരോട് തിരുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊരു ഒരു ഓപ്പൺ ഫോറം പിന്നെ ഉണ്ടായിട്ടില്ല. ഗുരുദേവൻ അത് തുടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടില്ല. അതൊക്കെ നമുക്ക് നല്ല ഡിബേറ്റുകൾ, വളരെ ഹെൽത്തി ഡിസ്കഷൻസ് നടക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ അതൊക്കെയാണ് ഇതിനെ സൂചിപ്പിക്കുന്നത് നമുക്ക് തോന്നുന്നു. തീർച്ചയായും അത്തരത്തിലേക്കുള്ള ആശയപരമായ നല്ല സംവാദങ്ങളുടെ ഒരു പരിസരമാണ് രൂപപ്പെടേണ്ടത് ഇത്തരം സാഹചര്യങ്ങളിലൂടെ. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള അന്യമത വിദ്വേഷത്തിൻ്റെ വിത്തുപാകാനുള്ള നല്ല സാധ്യതയായി കാണുന്ന ആളുകളുടെ വലിയ പരിശ്രമങ്ങൾ കൂടി ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ ഈ കാലത്തും ഈ സമയത്തും നമ്മൾ ഇതിൻ്റെ തുടർച്ചയിൽ കാണുകയുണ്ടായി. അവിടെ ഏറ്റവും വലിയ സാധ്യതയായി അല്ലെങ്കിൽ ഏറ്റവും അനിവാര്യതയായി ആളുകൾ ചില ആളുകളെങ്കിലും പറയുന്നത് സർവകക്ഷി യോഗമാണ്. ഇപ്പോൾ നവോത്ഥാനത്തിൻ്റെ തുടർച്ചയിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ പൊതുമണ്ഡലങ്ങളിൽ വന്നിട്ടുള്ള വലിയ മാറ്റം, ആ മാറ്റം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വലിയ സ്വാധീനത്തിനും അത് വരുത്തിയ വലിയ പുരോഗമന മുന്നേറ്റത്തിനുമൊക്കെ ഇടയായ ഒരു നാട്ടിൽ ഈ അന്യമത വിദ്വേഷത്തിനും വർഗീയ മതസ്പർദ്ധ വർദ്ധിപ്പിക്കാനുമൊക്കെയുള്ള പരിശ്രമം നടക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കാലത്ത് കേരളം കൂടുതൽ മതനിരപേക്ഷമായി നിൽക്കണം എന്നതിൻ്റെ ഒരു പശ്ചാത്തലമാണ്. പക്ഷേ അത്തരമൊരു പശ്ചാത്തലത്തിൽ ഇതിനൊക്കെ സർക്കാർ തീരുമാനിക്കട്ടെ, സർക്കാർ ആലോചിക്കട്ടെ, സർവകക്ഷി യോഗം എന്നൊരു രാഷ്ട്രീയ ഫോറമാണോ യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് എന്നതുകൂടിയില്ലേ? ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് കലാ സാംസ്കാരിക സാഹിത്യ നായകന്മാർക്കൊക്കെ കത്തയച്ചപ്പോൾ അതിൽ പറയുന്നൊരു വാചകമുണ്ട്, മുൻപില്ലാത്ത വിധം സമൂഹത്തിൽ ചേരിതിരിവ് ഉണ്ടായിരിക്കുന്നു എന്ന് അടിവരയിട്ട് അങ്ങ് പറയുകയാണ്, ഫുൾ സ്റ്റോപ്പ് ഇട്ട് പറയുകയാണ്. കേരളം അങ്ങനെ അങ്ങ് ചേരിതിരിഞ്ഞു എന്ന് പറയും വിധം ഒരു നിലപാടെടുത്ത് അതിന് പരിഹാരം സർവകക്ഷി യോഗമാണ് എന്ന് പറയുന്ന അവസ്ഥയിൽ കേരളത്തിൻ്റെ മതനിരപേക്ഷ ബോധ്യവും മൂല്യവും എത്തി നിൽക്കുകയാണോ? അങ്ങനെ കാണാൻ പറ്റില്ല. കേരളം പോലെ ഒരു സമൂഹം ചരിത്രപരമായി തന്നെ മതനിരപേക്ഷമായ, മതാതീതമായ, ജാതിയാതീതമായ ജനങ്ങളുടെ കൂട്ടായ്മകൾ വളർത്തിക്കൊണ്ടാണ് ഇന്നത്തെ രീതിയിലേക്ക് വളർന്നു വന്നത്. പക്ഷേ 1980കളോടുകൂടി ലോകമാസകരം വളർന്നു വന്ന ഒരു പുനരുദ്ധാനപരതയുണ്ട്, റിവൈവലിസം. ആ റിവൈവലിസത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് കടുത്ത വംശീയത സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അസ്ഥിരീകരിക്കുന്നതിലേക്ക്, ഡീസ്റ്റബിലൈസ് ചെയ്യുന്നതിലേക്ക് വളർത്തിക്കൊണ്ടുവന്നത്. അത് കൃത്യമായി ലോകത്തെ തങ്ങൾക്ക് കീഴിലേക്ക് കൊണ്ടുവരാനുള്ള സാമ്രാജ്യത്വ മൂലധന ശക്തികളുടെ അധിനിവേശ താല്പര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ഹണ്ടിങ്ടൻ്റെ സംസ്കാര സംഘർഷങ്ങളുടെ സിദ്ധാന്തമൊക്കെ നമ്മൾ വളരെ വിശദാംശങ്ങളോടുകൂടി കേരളീയ സമൂഹത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എങ്ങനെയാണ് മതനിരപേക്ഷതക്ക് മനുഷ്യരുടെ മതപരവും വംശവുമൊക്കെ ആയിട്ടുള്ള ഭേദചിന്തകൾക്ക് അതീതമായി ഒരു സമൂഹം നിലനിൽക്കുന്നത്? ആ സമൂഹത്തെ തകർക്കണമെങ്കിൽ തീർച്ചയായിട്ടും മതത്തിൻ്റെയോ വംശത്തിൻ്റെയോ ഒക്കെ പേരിലുള്ള വിഭജനങ്ങൾ ഉണ്ടാക്കണം. അത്തരം വിഭജന ചിന്തകൾ വളരെ ആസൂത്രിതമായ ഒരു പ്രത്യയശാസ്ത്ര പദ്ധതിയും ഒരു പ്രയോഗ പദ്ധതിയുമായിട്ട് ഇന്ന് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കറിയാം, 1981 വാഷിങ്ടണിൽ വെച്ച് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സാർവദേശീയ ഹിന്ദു സമ്മേളനം നടന്നത്. വാഷിങ്ടൺ എന്ന് പറയുന്നത് ജന്മം കൊണ്ട് ഒരൊറ്റ ഹിന്ദു ഇല്ലാത്ത ഒരു രാജ്യത്തിൻ്റെ നഗരമാണ്, അമേരിക്കയുടെ നഗരമാണ്. പൗരത്വം കൊണ്ട് പലരും ഹിന്ദുക്കളായിട്ടുണ്ടാക്കും. പക്ഷേ ആ രാജ്യത്താണ് ലോകത്തിലെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകളുമായി ബന്ധപ്പെട്ട ഫണ്ടിങ് ഏജൻസികളും ഫൗണ്ടേഷനുകളും പിൻബലം നൽകിക്കൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആഗോള ഹിന്ദു സമ്മേളനം നടന്നത്. ആ ഹിന്ദു സമ്മേളനത്തിലാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ എങ്ങനെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഭിന്നിപ്പിക്കാം, അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി കുരിശുയുദ്ധ സമാനമായ രീതിയിൽ ആരാധനാലയ തർക്കങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ, 3000 ക്ഷേത്രങ്ങളുടെ ലിസ്റ്റ് നാഗപ്പൂരിൽ നിന്നല്ല രൂപപ്പെട്ടത്, അമേരിക്കയിലെ കാർണഗി എൻഡോവ്മെൻറ്റ് ഫോർ ഇൻ്റർനാഷണൽ പീസ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് കുത്തക, ആ കുത്തക കമ്പനിയുടെ ചിന്താകേന്ദ്രങ്ങളാണ്. ഇത്തരത്തിലുള്ള പദ്ധതികൾ ലിസ്റ്റിട്ട് പട്ടിക തയ്യാറാക്കി വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ മുമ്പിലേക്ക് വെക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ട് കേരളം പോലുള്ള സമൂഹത്തിൽ മതപരമായ ഭിന്നതകൾ ഉണ്ടാക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളുണ്ടായി. പഴയ കാലത്ത് നമ്മൾ അശ്ലീലകരമെന്നും അങ്ങേയറ്റം ആധുനിക സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്തതുമെന്ന് കരുതിയിരുന്ന യാഗങ്ങൾ, യജ്ഞങ്ങൾ പോലുള്ള ഒരുപാട് ആചാരങ്ങളുടെ പുനരുജ്ജീവനമുണ്ടായി, റിവൈവലിസം ഉണ്ടായി. ആ റിവൈവലിസ്റ്റ് സാഹചര്യത്തിലാണ്
ആഗോളതലത്തിലും എന്തുണ്ടാവുന്നത്? നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന താലിബാൻ പോലുള്ള മൂവ്മെൻറ്റുകൾ ഉണ്ടാകുന്നത് ഇസ്ലാമിനെ കമ്മ്യൂണിസത്തിനെതിരായിട്ടുള്ള ഒരു പ്രത്യയ ശാസ്ത്ര പദ്ധതിയാക്കി ജിഹാദിസം എന്ന പേരിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെ സോവിയറ്റ് സ്വാധീന പ്രദേശങ്ങളെ അസ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നത്. ഈ ഒരു സാർവദേശീയ പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമ്മുടെ സമൂഹത്തിലും വളർന്നു വരുന്ന ഈ വിഭജന ചിന്തകളെ വിദ്വേഷ ചിന്തകളെ കാണാൻ. ഈ വിദ്വേഷ ചിന്തകളിൽ ലോകത്തെല്ലായിടത്തും ഫാസിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണെന്ത്? മതത്തിൻ്റെയോ വംശത്തിൻ്റെയോ പേരിലുള്ള ഭിന്നത, ശ്രേഷ്ഠ വംശത്തെക്കുറിച്ചുള്ള, രക്തശുദ്ധിയുള്ള വംശത്തെക്കുറിച്ചുള്ള, വർണ്ണശുദ്ധിയുള്ള വംശത്തെക്കുറിച്ചുള്ള മിഥ്യാഭിമാനം, അഭിമാനം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടാണ് സംഘപരിവാർ ലവ് ജിഹാദ് ആവിഷ്കരിച്ചത്. ഇപ്പോൾ അത് ഏറ്റെടുത്ത് പറയുന്ന പല പുരോഹിതന്മാരും പല മതമേലധ്യക്ഷന്മാരും മനസ്സിലാക്കാത്ത ഒരു കാര്യം, ഈ ലവ് ജിഹാദിന് സമാനമായ രീതിയിലാണ് ഗർഭാപസിയും ആവിഷ്കരിക്കപ്പെട്ടത്. മതപരിവർത്തനത്തിൻ്റെ പേരിൽ ക്രിസ്ത്യൻ മിഷണറിമാരെയും ക്രിസ്ത്യൻ പുരോഹിതന്മാരെയും ക്രിസ്ത്യൻ മതവിശ്വാസികളെയും ഈ രാജ്യത്തൊട്ടാകെ വേട്ടയാടിയ സംഭവങ്ങൾ, കാന്തമഹൽ മുതലുള്ള സംഭവങ്ങളുണ്ട്, ഗ്രഹാം സ്റ്റേറ്റ്സിൻ്റെ ദാരുണമായ കൊലപാതകം പോലുള്ള സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം കേരളത്തിൽ ഇന്ന് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കാൻ ശ്രമിക്കുന്നതുപോലെ മതവിദ്വേഷം പടർത്തുന്ന നീക്കങ്ങളെ കാണാൻ. ആ നീക്കങ്ങളെ കേരളീയ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ഒന്നിച്ചു നിന്ന് പ്രതിരോധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒന്നിച്ചു നിന്ന് പ്രതിരോധിക്കാൻ കേരളത്തിന് കഴിയും എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. പക്ഷേ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് ഈ ലവ് ജിഹാദൊക്കെ മുന്നോട്ട് വെക്കുന്ന സംഘപരിവാറിനെതിരായ ഒരക്ഷരമുരിയാടാതെ ഈ നാട്ടിലെ ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെതിരായിട്ട് ജനവികാരത്തെ തിരിച്ചുവിടാൻ കഴിയുമോ? ഒരു ഭാഗത്ത് മുസ്ലിം വികാരത്തെ തിരിച്ചുവിടാൻ കഴിയുമോ? മറ്റൊരു ഭാഗത്ത് സഭാ വിശ്വാസികളെ തിരിച്ചുവിടാൻ കഴിയുമോ? ഈ രീതിയിലുള്ള രാഷ്ട്രീയത്തിലെ അത്യന്തം സങ്കുചിതവാദപരവും അങ്ങേയറ്റം നിരുത്തരവാദപരമായ ഒരു സമീപനം കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ എടുക്കുന്നു എന്നുള്ളതാണ്. ആ പ്രതിപക്ഷ പാർട്ടികൾ സർവകക്ഷി സമ്മേളനമൊക്കെ പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിലുള്ള അവരുടെ ആത്മാർത്ഥതയെയല്ല. ആര് മുൻകൈയെടുത്ത് സമുദായ ഐക്യം സൗഹൃദമുണ്ടാക്കാൻ ആര് മുൻകൈയെടുത്ത് എന്ത് ശ്രമം നടത്തിയാലും അത് സ്വാഗതാർഹമാണ്. പക്ഷേ വി ഡി സതീശൻ്റെയും സുധാകരൻ്റെയും താല്പര്യം മറ്റൊന്നാണ്. ബി ജെ പിക്കെതിരെ വർഗീയതയുടെ പേരിൽ ഒരു ആരോപണം ഉന്നയിക്കാത്തവർ കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി വർഗീയ ഭീകരനാണെന്ന് പറയുകയാണ്, ശിഖണ്ഡി എന്ന് വിളിക്കുകയാണ്. ഇത്തരം നിരുത്തരവാദപരവും അങ്ങേയറ്റം വിദ്വേഷ രാഷ്ട്രീയത്തെ സഹായിക്കുന്നതും പ്രേരിപ്പിക്കുന്നതുമായ ഒരു നിലപാടാണ് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്നുള്ള സർവകക്ഷി യോഗം പോലുള്ള പ്രപ്പോസൽസ് ഉത്തരവാദിത്വപൂർവമുള്ള ഒരു സമീപനമായ ഒരു നിർദ്ദേശമായിട്ട് ഞാൻ കാണുന്നില്ല. ഇവിടെ ശ്രീ അശോകൻ ചെരുവിൽ, ഇപ്പോൾ പാലാ ബിഷപ്പ് നർക്കോട്ടിക് ജിഹാദ് എന്ന പ്രയോഗം നടത്തി, ഇന്നിപ്പോൾ മാർക്ക് ക്ലിമ്മിസ് തിരുമേനി മയക്കുമരുന്ന് മാത്രമാണ് എന്ന ശക്തമായ തിരുത്ത് അക്കാര്യത്തിൽ വരുത്തിയിട്ടുണ്ട്. മതസൗഹാർദ്ദത്തെക്കുറിച്ചുള്ള ശക്തമായ പൊതു ബോധം ഉയർത്തിപ്പിടിച്ച് മതമേലധ്യക്ഷന്മാരുടെ ഒരു കൂട്ടായ്മ, സമവായ യോഗം ആ നിലപാടിൽ നിന്നുകൊണ്ട് ശക്തമായൊരു സന്ദേശം നൽകിയിരിക്കുകയാണ്. മറുഭാഗത്ത് പ്രതിപക്ഷത്തിൻ്റെ സമീപനത്തിലെ ചില പോരായ്മകളും അതിലെ താല്പര്യങ്ങളെയും ഒക്കെ ശ്രീ കെ ടി കുഞ്ഞുകണ്ണൻ ചൂണ്ടിക്കാട്ടിയത് നിൽക്കുമ്പോൾ തന്നെ ഉത്തരേന്ത്യൻ പതിപ്പ്, വർഗീയത പരത്തുന്നതിലെ ഒരു ഉത്തരേന്ത്യൻ പതിപ്പ് കേരളത്തിൽ ആവിഷ്കരിക്കാനുള്ള ഒരു സാധ്യത തേടൽ, അതിലറിഞ്ഞുമറിയാതെയും പലരും ഭാഗഭാക്കാകുകയാണോ? ഒരു വിശാലാർത്ഥത്തിൽ നോക്കിയാൽ കേരളത്തെ ഇപ്പോൾ വലിയ തോതിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന അന്യമതവിദ്വേഷത്തിൻ്റെ, അത് ഏതു മതത്തിനും മേലെയാകട്ടെ, പൊതുവായതാണല്ലോ സംഭവിക്കുന്നത് അന്യമതവിദ്വേഷം, അതിനുവേണ്ടിയുള്ള ആ പരിശ്രമം നടത്തുമ്പോൾ അതിൻ്റെ താല്പര്യം ആരുടെ താല്പര്യമാണ് എന്നതും പ്രധാനമായി കേരളം ചിന്തിക്കേണ്ടതാണോ? ഇപ്പോൾ കേരളം തീർച്ചയായിട്ടും അവർക്ക് ഒരു ബാലികേറാമലയാണ്, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ടാർഗറ്റാണ്. അപ്പോൾ അവർക്ക് കടന്നു കയറാൻ കഴിയാത്ത, അതായത് മതരാഷ്ട്രവാദികൾക്ക് കടന്നു കയറാൻ കഴിയാത്തതിന് കാരണം കേരളം എല്ലാ കാലഘട്ടത്തിലും വിശാലമായ ഐക്യം അത് പ്രകടിപ്പിച്ചിരുന്നു എന്നാണ്. ഒരു കാലഘട്ടത്തിലും ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പല ഘട്ടങ്ങളിൽ വലിയ തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഘർഷങ്ങൾക്കും ഒക്കെ തന്നെ വേദിയായിട്ടുണ്ട്. പക്ഷേ ആ സന്ദർഭങ്ങളിൽ പോലും കേരളത്തിന് അതിൻ്റെ ജനാധിപത്യപരമായ ഐക്യം, വാസ്തവത്തിൽ ആ കാലഘട്ടത്തിലാണ് ഉത്തരേന്ത്യയിലൊക്കെ തന്നെ വലിയ വർഗീയ ഉണ്ടാവുകയും ജനങ്ങൾക്കിടയിൽ അനൈക്യം ഉണ്ടാവുകയും ജനങ്ങൾ അവരുടെയൊക്കെ പ്രദേശങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും കൃഷിക്കാരായിട്ടുള്ളവർ അവരുടെ കൃഷിഭൂമികളിൽ നിന്നൊക്കെ കൂട്ടമായി പലായനം ചെയ്ത് കുഞ്ഞുങ്ങളുടെ കരച്ചിലുകളും അതുപോലെ തന്നെ വൃദ്ധന്മാരുടെ വിലാപങ്ങളും ഒക്കെ തന്നെ
അന്തരീക്ഷത്തിൽ മുഴുകി എവിടേക്കൊന്നുമില്ലോ എവിടേക്കെന്നില്ലാതെ ഏതൊക്കെയോ നഗര അന്ധകാരങ്ങളിൽ ചെന്നടിഞ്ഞ് ജീവിതം തന്നെ തകർന്നുപോയ ആ കാലഘട്ടത്തിലാണ് കേരളം അതിൻ്റെ ചരിത്രപ്രസിദ്ധമായ പല സമരങ്ങളും നടത്തി സർഗാത്മകമായി വലിയൊരു ജനാധിപത്യ പ്രക്രിയ കൈവരിച്ചതെന്ന് നമുക്കറിയാം. അപ്പോൾ അവർക്ക് ഇവിടെ കടന്നു കയറാനുള്ള പ്രതിബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐക്യമാണ്, ആരോഗ്യകരമായിട്ടുള്ള ഒരു സാമൂഹ്യ ജീവിതം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും ഒക്കെ പുലർത്തിക്കൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും തരത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് അവർക്കും അവരുടേതായിട്ടുള്ള ജീവിതം നയിക്കാൻ കഴിയുന്ന തരത്തിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ആരാധനാലയങ്ങൾ വെച്ചു പുലർത്തിക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായി കേരളം നിൽക്കുന്നു. അതിൻ്റെ അടിത്തറയായിട്ടുള്ള ഒരു സാമൂഹ്യ ഘടന, അതിന് സംഭാവന ചെയ്ത നവോത്ഥാനത്തിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ തുടർന്ന് വന്ന ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ സംഗതികളൊക്കെ തന്നെ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് കടന്നു കയറാൻ കഴിയുന്നില്ല. അപ്പൊ ഇതിനെ തകർക്കാൻ വേണ്ടി, കേരളത്തിലുള്ള ഈ ഐക്യത്തെ തകർക്കാൻ വേണ്ടി ഇപ്പോ ആസൂത്രിതമായ നീക്കം പ്രത്യേകിച്ചും RSS രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരം കിട്ടിയോടുകൂടി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര കണ്ട് വിലപ്പോവും എന്നുള്ളത് നാം ഉയർത്തിപ്പിടിക്കുന്ന ജാഗ്രതയുടെയും അതുപോലെ തന്നെ നമ്മുടെ വിവേകത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും. ഞാനിപ്പോൾ ഒരു കാര്യം ഓർക്കുകയാണ്, നമ്മുടെ ഇപ്പോൾ നേരത്തെ സന്ദീപാനന്ദഗിരി സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെയും മറ്റും നേതൃത്വത്തിൽ നടന്ന ആലുവയിൽ നടന്ന സർവമത സമ്മേളനം. അപ്പോൾ ഈ സർവമത സമ്മേളനത്തിൽ അന്ന് ഹിന്ദുമതത്തെ പ്രതിനിധീകരിച്ച് സംസാരിക്കാൻ വന്നവരിൽ ഒരാൾ പണ്ഡിറ്റ് ഹൃഷിറാം എന്നൊരാളായിരുന്നു. ഈ സർവമത സമ്മേളനം അതൊരു ചരിത്ര സംഭവമാണ്, യാതൊരു സംശയവുമില്ല. കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ സംഭാവന ചെയ്ത സംഗതിയാണ്. പക്ഷേ ഇപ്പോഴൊക്കെ നടക്കുന്ന അന്ന് നടന്നതും ഇപ്പോൾ നടക്കുന്നതായിട്ടുള്ള ഇത്തരം സർവമത സമ്മേളനങ്ങൾക്ക് ഒരു പ്രതിസന്ധിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ പങ്കെടുക്കുന്ന പുരോഹിതന്മാരായിട്ട് പ്രതിനിധികളായിട്ട് അവരെങ്ങനെയാണ് ആ വിഭാഗത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവരെ പ്രതിനിധീകരിക്കുന്നുണ്ടാവാം, അവർ പണ്ഡിതരാണെങ്കിൽ യാതൊരു സംശയവുമില്ല, അവരുടെ വിജ്ഞാനത്തെ അവർ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ശരി. പക്ഷേ ആ ഒരു ജനവിഭാഗത്തെ പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് സർവമത സമ്മേളനത്തെ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അന്ന് വന്ന പണ്ഡിറ്റ് ഹൃഷിറാം, അപ്പോൾ നാരായണ ഗുരുവിൻ്റെ ഈ സമ്മേളനത്തിൻ്റെ ഉദ്ദേശം തന്നെ അന്ന് എന്തായിരുന്നുവെന്ന് നേരത്തെ സ്വാമി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ മതങ്ങളെക്കുറിച്ചും പഠിക്കാനും എല്ലാ മതങ്ങളിലും അത് സ്വാമി വളരെ ശ്രീനാരായണ ഗുരു വളരെ കൃത്യമായി പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലും അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലും അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതികളിലും ഒക്കെ ഉള്ളൊരു സംഗതിയാണ് മതങ്ങളെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് എല്ലാ മതങ്ങളും ഓരോരോ കാലഘട്ടത്തിൻ്റെ ഉള്ള ഒരു പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് വന്നത്. അതുകൊണ്ട് അതിനൊക്കെ തന്നെ ചില ചില്ലറ വ്യത്യാസങ്ങൾ, ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ചിലതിന് മുഖ്യത കാണിക്കുന്നു, ചിലത് സ്നേഹത്തിന് പ്രാധാന്യം നൽകുന്നു, ചിലത് അഹിംസയ്ക്ക് പ്രാധാന്യം നൽകുന്നു. അതൊക്കെ കാലഘട്ടത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ്. പക്ഷേ ഇന്ന് ജീവിക്കുന്ന മനുഷ്യൻ ഇപ്പം അഹിംസ വേണ്ട എന്ന്, സ്നേഹം വേണം അല്ലെങ്കിൽ മറ്റേ സത്യം വേണം ദയ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എല്ലാം വേണം, അപ്പം എല്ലാം പഠിക്കണം എന്നുള്ളൊരു സന്ദേശമാണ്. അതിനു വേണ്ടിയിട്ട് സർവമത സമ്മേളനം നടത്തി. ഈ സർവമത സമ്മേളനത്തിൽ പണ്ഡിറ്റ് ഋഷിറാം, ഹിന്ദുമതത്തെ പ്രതിനിധിച്ചു വന്നവരിൽ ഒരാളായിട്ടുള്ള പണ്ഡിറ്റ് ഋഷിറാം അദ്ദേഹം പ്രസംഗം തുടങ്ങി. പ്രസംഗം തുടങ്ങിയപ്പോൾ ഇംഗ്ലീഷിലാണ് പ്രഭാഷണം. അപ്പോൾ ആ പ്രഭാഷണം വിവർത്തനം ചെയ്യാനായിട്ട് ആ കാലഘട്ടത്തിലെ ഗുരുവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകൾ നിയോഗിക്കപ്പെട്ടിരുന്നു. ആദ്യം സഹോദരൻ അയ്യപ്പനാണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്നു. അദ്ദേഹം പ്രഭാഷണം വിവർത്തനം ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ നാലഞ്ച് വാചകങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ദേഷ്യം വന്ന് ഇറങ്ങിപ്പോയി, ഞാനിതിന് തയ്യാറല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ സി കേശവനാണെന്ന് തോന്നുന്നു, അദ്ദേഹം കയറി വന്ന് ഈ വിവർത്തനം ഏറ്റെടുത്തു. അദ്ദേഹവും ഇതിട്ട് വലിച്ചെറിഞ്ഞു പോയി. അവസാനം ഒരു ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി രാമകൃഷ്ണ അയ്യർ, അഡ്വക്കേറ്റ് മഞ്ചേരി രാമകൃഷ്ണ അയ്യറാണ് വിവർത്തനം പൂർത്തിയാക്കിയത്. അപ്പോൾ അത് ചരിത്രകാരന്മാർ പറയുന്ന സംഗതി, മഞ്ചേരി രാമകൃഷ്ണ അയ്യർ പറഞ്ഞതും പണ്ഡിറ്റ് ഋഷിറാം പറഞ്ഞ ഒരു ബന്ധമുണ്ടായിരുന്നില്ല. പണ്ഡിറ്റ് ഋഷിറാം എന്തോ പറഞ്ഞു, മഞ്ചേരി രാമകൃഷ്ണ അയ്യർ വേറെ ചില കാര്യങ്ങളാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ഡിറ്റ് ഋഷിറാം പറയുന്ന ഇംഗ്ലീഷ് വിവർത്തനം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല അവർ പോയത്, മറിച്ച് പണ്ഡിറ്റ് ഋഷിറാം അന്യമതങ്ങളെ, പ്രത്യേകിച്ചും ക്രിസ്തുമതത്തെ വളരെ മോശപ്പെട്ട ഭാഷയിൽ അവിടെ വിമർശിക്കുകയായിരുന്നു. വളരെ മോശപ്പെട്ടു, വിമർശിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇന്ന് നമുക്കൊക്കെ ചുറ്റും കാണുന്ന തരത്തിലുള്ള വളരെ മോശപ്പെട്ട രീതിയിൽ അന്യമതത്തെ ദുഷിക്കുന്നത് കണ്ടു നിൽക്കാൻ വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ടി കേശവനായാലും അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പനായാലും ടി കെ മാധവനായാലും അവരൊക്കെ ഗുരുവിൻ്റെ ശിഷ്യന്മാരാണ്. മാത്രമല്ല ഈ ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നതിൻ്റെ വോളണ്ടിയർമാരും സംഘാടകരുമാണ്. അപ്പൊ അതിഥിയായി വന്ന ഒരാളുടെ പ്രസംഗം വിവർത്തനം ചെയ്യാവുന്ന ഉത്തരവാദിത്തമാണ്. പക്ഷെ ആ ഉത്തരവാദിത്തം അവർക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ല. സ്വന്തം നാവുകൊണ്ട്
അന്യമതസ്ഥനെ അല്ലെങ്കിൽ അന്യമത ചിന്തയെ ദുഷിച്ചു വർത്തമാനം പറയാനുള്ള ഒരു മനസ്ഥിതി അവർക്കുണ്ടായിരുന്നില്ല. അതാണ് കേരളം. അപ്പോൾ ഉത്തരേന്ത്യയിൽ വന്നിട്ടുള്ള ആ പണ്ഡിതൻ കേരളത്തെ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഈ ഒരു കേരളമാണ് നമ്മുടെ കേരളം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അശോകൻ ചെരുവിൽ, ഇന്നത്തെ കാലത്ത് ഒരു മടിയുമില്ലാതെ ആ നിലയിൽ നാക്ക് വളയ്ക്കാൻ തയ്യാറാകുന്ന മലയാളിയും ഉണ്ട് എന്നതുകൂടി നമ്മൾ കാണണം. കേട്ടും അതാണ് പ്രശ്നം. ഇപ്പൊ നമ്മള് കേരളത്തിൽ, കേരളത്തിന്റെ ഇപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു മതരാഷ്ട്രവാദത്തിന്റെ വാദികളുടെ അല്ലെങ്കിൽ മതഭീകര കക്ഷിയുടെ രാഷ്ട്രീയ കക്ഷിയുടെ സാന്നിധ്യം, അതിപ്പോ ഇന്ത്യ രാജ്യം ഭരിക്കുന്നു, അവരുടെ വലിയൊരു സാന്നിധ്യം ഇന്ത്യയിൽ എമ്പാടുമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് കേവലം ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. അതിന്റെ സ്വാധീനം കേരളത്തിൽ, അതിന് വോട്ട് ഒക്കെ കുറവാണ്, സീറ്റും കുറവാണ്, ഈ പ്രാവശ്യം സീറ്റേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാമെങ്കിലും 5-10% സീറ്റ് ഒരു മതവർഗീയ രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയ രംഗത്തുള്ള, പാർലമെന്റ് രംഗത്തുള്ള അധികാരവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മാത്രമല്ല, എത്രമാത്രം കേരളത്തിന്റെ ആത്മാവിനെ ഈ വിഷവിത്ത് വ്യാപിച്ചിരിക്കുന്നു, അത് ചെറിയ അർത്ഥത്തിലാണ് ഇന്ന് നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ അതിന്റെ ലക്ഷണങ്ങൾ പല രൂപത്തിൽ നമുക്ക് കാണാനുണ്ട്. ഇപ്പോ മത പണ്ഡിതന്മാരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മതവാദികളുടെ ഭാഗത്തുനിന്ന്, മത പുരോഹിതന്മാരുടെ ഭാഗത്തുനിന്ന് അടക്കമുള്ള ഉത്തരവാദിത്വമില്ലാത്ത പ്രഭാഷണങ്ങളും സമീപനങ്ങളും, അതൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന വിപത്ത് ഈ കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ അതിൻ്റെയൊക്കെ ഭാഗമായി പോകുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന അപകടം മനസ്സിലാക്കുകയാണെങ്കിൽ, അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ അറിഞ്ഞൂടാ. അങ്ങനെ അവരത് ചെയ്യുമ്പോൾ വാസ്തവത്തിൽ കേരളത്തിന്റെ ഒരു മനസ്സുണ്ടല്ലോ, കേരളത്തിന്റെ മനസ്സ് പല രീതിയിൽ അതിന്റെ ഒരു പ്രതിഫലനം ഉണ്ട്. ആ പ്രതിഫലനം കേരളത്തിന്റെ കുടുംബജീവിതത്തിന്റെ തകർച്ചയായിട്ട്, കേരളീയത്തിലെ മനുഷ്യബന്ധങ്ങളിലെ തകർച്ചയായിട്ട്, കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള, കുഞ്ഞുങ്ങളുടെ സ്വന്തം വീട്ടിൽ പോലും കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമല്ലാത്ത, സ്ത്രീയുടെ ജീവിതം അരക്ഷിതമാകുന്ന തരത്തിലൊക്കെ ഏറ്റവും പ്രധാനം മനുഷ്യബന്ധങ്ങളിൽ. അപ്പൊ രാഷ്ട്രീയ പ്രക്രിയയിൽ മാത്രമല്ല ഒരു മതരാഷ്ട്രവാദ പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ സ്വാധീനം, അതിന്റെ ലേശമെങ്കിലുമുള്ള കേരളത്തിലെ സ്വാധീനം, അത് കുടുംബജീവിതങ്ങളെ ബാധിക്കുന്നു. ഏതായാലും ശ്രീ അശോകൻ ചെരുവിൽ, താങ്കളെപ്പോലൊരു എഴുത്തുകാരൻ ഈ ആശങ്ക പങ്കുവെക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ എഴുത്തുകാരോടും സാംസ്കാരിക സാഹിത്യ നായകന്മാരോടും ഇടപെടലാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്, അത്തരമൊരു കത്തെല്ലാവരിലേക്കും അയച്ചു എന്ന് പറയുമ്പോൾ, അത്തരമൊരു ഘട്ടത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിശ്രമം, കോൺഗ്രസ് താങ്കൾ പറഞ്ഞ പോലെ സ്വതന്ത്രമായി ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, അതിലെ പിഴവുകളും പോരായ്മകളും അതിലെ അർത്ഥശൂന്യമായ ചില ഇടപെടലുകളെയും ചൂണ്ടിക്കാട്ടുമ്പോൾ തന്നെ കേരളത്തിൻ്റെ എഴുത്തു ലോകം, കേരളത്തിൻ്റെ സാംസ്കാരിക ലോകം ശക്തമായ പ്രതിരോധം ഈ നീക്കത്തിനെതിരെ ഉയർത്തുന്നുണ്ട് എന്നതിൻ്റെ ശബ്ദം കൂടിയാണ് താങ്കളിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അഭ്യർത്ഥനകൾ ഉണ്ടായാലും ഇല്ലെങ്കിലും അത് എഴുത്തുകാരൻ്റെ ഉത്തരവാദിത്വമാണ് എന്നതുകൂടിയാണ് താങ്കളുടെ വാക്കുകളിൽ വന്നിട്ടുള്ളത്. സ്വാമി, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വർഗീയതയുടെ, മത വിഭാഗീയതയുടെ ഒരു ഇന്ത്യൻ പതിപ്പിൻ്റെ സ്വാധീനം നമ്മുടെ സംസ്ഥാനത്തെ മതന്യൂനപക്ഷങ്ങളിൽ ഒക്കെ കണ്ടുവരുന്നതിൻ്റെ ഒരു പ്രതിഫലനമായി നേരത്തെ അദ്ദേഹം പറഞ്ഞു നിർത്തിയതിൻ്റെ തുടർച്ചയിൽ താങ്കൾ ഇതിനെ കാണുന്നുണ്ടോ? അതായത്, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം വളരെ ലളിതമായി പറഞ്ഞാൽ, തല കുനിച്ചു കൊടുത്താൽ പോയി എന്ന് പറയാവുന്നതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അപകടം. അപ്പോൾ ഈ ആലോചനകളുടെ കാര്യാലയം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആലോചനാ കേന്ദ്രം, ബുദ്ധി കേന്ദ്രം, താല്പര്യക്കാർ ഇതൊക്കെ ആരാണ് എന്നതുകൂടി ഇതൊക്കെ ചർച്ച ചെയ്തു പോകുമ്പോൾ അന്വേഷിക്കേണ്ടതല്ലേ? തീർച്ചയായിട്ടും ഈ ആലോചനകളുടെ കാര്യാലയം അതായിരിക്കും എന്താ പറയുക, ആപ്റ്റായിട്ടുള്ളൊരു വാക്ക് തോന്നുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു ഇതേപോലെ ഒരു ഡിസ്കഷനിൽ നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അത് ഈ രാജാക്കന്മാർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ള തന്ത്രങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ മിത്രഭേദനം എന്ന് പറയുന്നത്. മിത്രലാഭം, മിത്രഭേദനം എന്നൊക്കെ പറഞ്ഞ 5 തന്ത്രങ്ങളുണ്ട്, ഈ പഞ്ചതന്ത്രത്തിൽ വരുന്നതാണ്. സുഹൃത്തുക്കളായിട്ടുള്ളവരെ തമ്മിൽ തല്ലിക്കുക, തെറ്റിക്കുക, അതിലൂടെ ലാഭം കൊയ്യുക. ഇത് ആരുടെ ബുദ്ധിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അത് ആരുടേതാണ്, അത് ആരാണത് ഇതിൽ പ്രവർത്തിക്കുന്നത് എന്ന് കേരളത്തിലെ ഓരോരുത്തർക്കും പകൽ പോലെ വ്യക്തമാണ്. ആരാണോ ഇത്തരം ഇതിന് എന്താ പറയുക, ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്, ഇന്ത്യയുടെ ഒരു ചരിത്രം നമ്മൾ പഠിച്ചാൽ നമുക്കത് മനസ്സിലാവും. എന്താണ് ഗാന്ധിജിക്ക് ഉണ്ടായിട്ടുള്ളൊരവസ്ഥ,
നമ്മൾ ഇങ്ങനെ ഈ ഒരു ചർച്ച വരുമ്പോൾ നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ളതാണല്ലോ, ഗാന്ധിജി ഇന്ത്യക്ക് അനാവശ്യക്കാരനാവുന്നത് എന്തുകൊണ്ടാണ്? ആർക്കാണ് ഗാന്ധിജി അനാവശ്യക്കാരനായത്? കാരണം അദ്ദേഹത്തിൻ്റെ ഗാന്ധിജിയുടെ നിലപാട്, ഗാന്ധിജിയുടെ നിലപാട് ശരിക്കും പറഞ്ഞാൽ സനാതന ധർമ്മത്തിൻ്റെ അതിലൂന്നിയതാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അപ്പോൾ ഗാന്ധിജി അനാവശ്യക്കാരനാണെന്ന് കാണുകയും, എന്നാൽ ഗാന്ധിജി ഇവിടെ എന്താ പറയുക, പിന്നെ ഗാന്ധിജിക്ക് സംഭവിച്ചത് എന്താണെന്നും നമുക്കറിയാം. ഇന്നും ഗാന്ധിജിയെ നിശിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും നമുക്ക് ഈ വർത്തമാന ഇന്ത്യയിൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ഗാന്ധിജി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു മതസൗഹാർദ്ദമുണ്ട്, മതമൈത്രിയുണ്ട്. കാരണം അദ്ദേഹം ഈ അവസാന സമയത്ത്, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഉപവാസത്തിൽ അദ്ദേഹം അഭയാർത്ഥികളും കൂടെ ഈ ധാരണയിൽ ഒപ്പുവെക്കണം, എന്നാൽ മാത്രമേ ഞാൻ ഉപവാസം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഉടമ്പടികളിൽ പ്രധാനപ്പെട്ടതാണ് ഈ മത വിദ്വേഷം, പരസ്പരം മതങ്ങൾക്കെതിരായിട്ട് സംസാരിക്കുക എന്നുള്ളത് ആരും തന്നെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അതിനെ തെറ്റിച്ചിട്ടുള്ളതാണ് ഹിന്ദു മഹാസഭ. അതിനെ തെറ്റിച്ചുകൊണ്ടാണല്ലോ ഇതെല്ലാം ചെയ്ത്. ഹിന്ദു മഹാസഭയും ഈ പറഞ്ഞ ഉടമ്പടിയിൽ ഒപ്പുവെച്ചവരാണ്. അവർ ഈ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ ഈ സമാധാന ചർച്ചകളിലൊക്കെ ചിലപ്പോൾ കണ്ടേക്കാം, അതിൽ ഒപ്പും വെച്ചേക്കാം, പക്ഷേ അനുഭവം മറ്റൊന്നായിരുന്നു. ഇന്ത്യ പഠിക്കേണ്ടുന്ന ഏറ്റവും വലിയ പാഠം ഗാന്ധിവധം തന്നെയാണ്. നമുക്ക് തോന്നുന്നു ഗാന്ധിവധം ശരിക്കു പറഞ്ഞാൽ ഇന്ത്യ നമ്മൾ ഓരോ ഇന്ത്യക്കാരനും അതിൻ്റെ ആഴത്തിൽ പഠിച്ചിട്ടില്ല. എന്തിനാണ് ഗാന്ധി വധിക്കപ്പെട്ടത്? ഗാന്ധി മുന്നോട്ട് വെച്ചത് എന്താണ്? ഗാന്ധി മുന്നോട്ട് വെച്ച രാമരാജ്യമാണ് ഞങ്ങൾ പൂർത്തീകരിക്കുന്നത് നിന്ന് പഠിപ്പിച്ചു കൊടുക്കുക, എന്തൊരു കഷ്ടമാണ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഗാന്ധിജിയുടെ രാമരാജ്യത്തിൽ രാമക്ഷേത്രം ഉള്ളതല്ല ഗാന്ധിജിയുടെ രാമരാജ്യം, അതാണ് രാമരാജ്യം എന്ന് ഈ ആധുനിക എന്താ പറയുക, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അത് എന്താ പറയുക, അതിന് ശിലാന്യാസം ചെയ്യുമ്പം അത് വളരെ ആസൂത്രിതമായിട്ട്, നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളം എന്ന് പറയുന്ന ഈ ഒരു സമാധാനത്തിൻ്റെ, വളരെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമുക്കറിയാലോ, നമ്മൾ അനുഭവിക്കുന്നതല്ലേ ഇവിടെ. നമുക്ക് ഈ മതം നോക്കാതെ നമ്മൾ ആളുകളെ, വ്യക്തികളെ ബന്ധപ്പെടുന്നു, അവരെ വീട്ടിൽ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, നമ്മളിതിലൊന്നും നോക്കുന്നേ ഇല്ല, ഇതൊന്നും പരിഗണിക്കാതെ. ഇത് അത്ഭുതത്തോടു കൂടിയാണ്. ശരത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നുണ്ട്, എന്തോ ഒരു ഇഷ്യൂവിൽ പണ്ടല്ല, ഈ അടുത്ത കാലത്ത് കർണാടകയിൽ ജേർണലിസ്റ്റുകൾ പല മതസ്ഥരാണ്, ഇവരവിടെ ഒരുമിച്ച് ഒരു പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചിട്ടാണ് പോലീസിനോട് ഇതിന് സമാധാനം പറഞ്ഞത്. കാരണം അവർക്ക് അത്ഭുതമാണ് ഇതെങ്ങനെയാണ് ഇത് നടക്കുന്നത് എന്നുള്ളത്. അത് കേരളത്തിൽ വരുന്ന പലർക്കും അത്ഭുതമാണ്. നമ്മളോട് നോർത്ത് ഇന്ത്യയിലെ ചില സ്വാമിമാരനെ പറയാറുണ്ട്, നിങ്ങളെ ആശ്രമത്തിലൊക്കെ അന്യമതസ്ഥർ ജോലി ചെയ്യുന്നു എന്ന് ഞാൻ അറിഞ്ഞല്ലോ, അതൊക്കെ ശരിയാണോ എന്നാണ് നമ്മളോട് ചോദിച്ചത്. സ്വാമി സ്വാമിയാണോ എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കുകയും ചെയ്യും. അതെ അതെ, കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വായിച്ചു. അതെ, അപ്പോൾ ഇത് എതിർപ്പിൻ്റെ ഭാഷ, അതെ, വെറുപ്പിൻ്റെ ഭാഷ, അത് വല്ലാത്ത, അത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്, അത് കൊണ്ടുവരികയാണ്, അത് വളരെ ആസൂത്രിതമായിട്ട് കൊണ്ടുവരിക. പക്ഷേ അത് മാത്രമേ ഇവിടെ ഒരു ഒരു അധികാരം ഉറപ്പിക്കാൻ ഈ പറഞ്ഞ സംഘപരിവാർ രാഷ്ട്രീയത്തിന്, എടുത്തു പറയുകയാണെങ്കിൽ സംഘപരിവാറിന് ആകെ പ്രതീക്ഷയുള്ളത് ഇതിലൂടെയാണ്. ഈ മതവിദ്വേഷം, മതസ്പർദ്ധ, വിഭാഗീയത, ഇതിലൂടെ എന്തെങ്കിലും, അതൊരു അല്ലെങ്കിൽ കേരളത്തിൽ എന്താ പറയുക, അയ്യനൊരു വോട്ട് എന്നൊക്കെ പറയുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു നാണക്കേടായിട്ടാണ് ആളുകൾ ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നാലും അയ്യനൊരു വോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വോട്ട് കൊടുത്തവരുണ്ടല്ലോ, അതും ശ്രദ്ധിക്കേണ്ടതാണ്, നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ അതൊരു അറപ്പുണ്ടാക്കുന്നതാണ് മലയാളിയെ സംബന്ധിച്ച്. അത് കേൾക്കുന്നത് പണ്ട് ശരത്തിന് നന്നായിട്ട് അറിയുമായിരിക്കും, ഹിന്ദു വോട്ട് ഹിന്ദുവിന് എന്ന് വെച്ചാൽ അവരെഴുത്തുണ്ടായിരുന്നു എല്ലാ ഇലക്ഷനും, ഹിന്ദു വോട്ട് ഹിന്ദുവിന് എന്നാണ്. ഇപ്പം അത് എഴുതാറില്ലേ, ഈ അബ്ദുള്ളക്കുട്ടിയൊക്കെ വന്നതിന് ശേഷം മറ്റുള്ള ചിലരൊക്കെ വന്നതോടുകൂടി ആ എഴുത്ത് നിർത്തി. നമുക്ക് തോന്നുന്നു ഇതിൽ കുറച്ച് മാറ്റം ഉണ്ടായതുള്ളത്, ഇപ്പോൾ ഈ പറഞ്ഞ സംഘപരിവാർ രാഷ്ട്രീയക്കാരൊക്കെ ബൈബിൾ ഉദ്ധരിക്കാൻ തുടങ്ങി, നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടേ. അപ്പോൾ ചിലർ ബൈബിൾ പറയാൻ തുടങ്ങി. അത് പക്ഷേ സ്വാമി പറയുന്നത് അത് കേരള എഡിഷൻ മാത്രമാണ്, കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണെന്നാണോ? അല്ല, ഈ ഗ്രഹാം സെയിൻസും ഒക്കെ ഇതുപോലെ തന്നെയാണ് ജീവിച്ച് ജീവൻ വെടിഞ്ഞു പോയതെന്നത് കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഈ ബൈബിൾ ഉദ്ധരിക്കുന്നത് കേരളത്തിലെ മാത്രം പ്രത്യേകതയാണോ?
അല്ല ഇപ്പോഴത്തെ അതെ അതെ തീർച്ചയായിട്ടും ഇവിടെ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ ഒരു പ്രധാനപ്പെട്ട കാര്യം മുമ്പ് പറഞ്ഞ ഒരു ഗൗരവത്തിൽ തന്നെ വരുന്നതാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ രാജ്യമാകെ ഹിന്ദു മുസ്ലിം ഭിന്നത വർദ്ധിപ്പിക്കുക ആ സ്പർദ്ധ നിലനിർത്തുക എന്നതിൻ്റെ രാഷ്ട്രീയ നേട്ടം അത് പ്രതിഫലിക്കുന്നത് ഏതൊക്കെ തരത്തിലാണെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ് പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് മാറി കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട മതന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിൽ കൂടുതലായി വിഭജിച്ച് വെറുപ്പിച്ച് പരമാവധി അകറ്റുക അത്തരം സംഭാവനകൾ വന്നാൽ അതിന് പൂർണ്ണ പിന്തുണ നൽകുക എന്ന നിലയിലേക്ക് വരുന്ന ഒരു കേരള പതിപ്പ് അവിടെ സ്വാമി സന്ദീപാനന്ദഗിരി പറഞ്ഞ ആ വാചകം വളരെ ശ്രദ്ധേയമാണ് കേരളം എന്ന സമാധാനത്തെ ആ അർത്ഥത്തിൽ ഇല്ലാതാക്കാം എന്ന ഒരു ആലോചന അതാണോ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഈ അന്യമത വിദ്വേഷത്തിൻ്റെ താല്പര്യം ആ താല്പര്യത്തിന് പിന്നിലുള്ളത് തീർച്ചയായിട്ടും ശരത്തെ സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയാണിത് സംഘപരിവാർ എത്രയോ കാലമായി നമ്മുടെ രാജ്യത്തെമ്പാടും നടത്തുന്ന അവരുടെ വിദ്വേഷ ക്യാമ്പയിൽ വളരെ പ്രധാനമാണ് ലൗ ജിഹാദ് ഇപ്പോൾ ചില പുരോഹിതന്മാരൊക്കെ അത് ഏറ്റെടുക്കുമ്പോൾ അത് സംഘപരിവാറിൻ്റെ എക്കോ മാത്രമാണ് സംഘപരിവാറിൻ്റെ വിദ്വേഷ പ്രചരണങ്ങളുടെ പ്രതിധ്വനി മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ടാണ് പല ചാനൽ ചർച്ചകളിലും ഞാൻ പറഞ്ഞത് ഈ വിഷയം BJP RSSഉം അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി കേരളത്തിൽ സംഘർഷമുണ്ടാക്കി വളരുക എന്നതാണ് അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ശരത്തെ ഞാൻ കോഴിക്കോട് നിന്നാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതല്ലോ ഈ കോഴിക്കോട് 1942 RSS ഉണ്ടാക്കിയതിന് ശേഷം RSSന് ഒരു ഇഞ്ച് പോലും വളരാൻ കഴിഞ്ഞിട്ടില്ല ആ 9 പേരായിരുന്നു ഉണ്ടായിരുന്നത് അങ്ങനെയാണ് അന്നത്തെ RSSന്റെ സർസംഘചാലക്ക് ഗോൾവാൾക്കർ അവർ ഗുരുജി എന്ന് വിളിക്കുന്ന ഗോൾവാൾക്കർ കോഴിക്കോട് വന്ന് ദക്ഷിണേന്ത്യയിലെ മുഴുവൻ സംഘ ആളുകളെയും വിളിച്ചു ചേർത്ത് ഇവിടെ വലിയൊരു OTC നടത്തിയത് ആ OTC ക്യാമ്പിൽ സവർക്കർ നടത്തിയ പ്രസംഗത്തിൽ അല്ല ഈ ഗോൾവാൾക്കർ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് എന്താണ് കേരളത്തിൽ സംഘത്തിന് വളരണമെങ്കിൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഭിന്നതയുണ്ടാക്കണം സംഘർഷമുണ്ടാക്കണം പ്രത്യേകിച്ച് മലബാറിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് കാരണം കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ആ വാക്കത്തെ ഉപയോഗിച്ചിട്ടില്ല ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനവും വലിയ രീതിയിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും അവരുടെ കൂടെ നിർത്തുകയാണ് അതുകൊണ്ട് അവരിൽ നിന്ന് ഹിന്ദുക്കളെ അടർത്തിയെടുക്കാനും മുസ്ലിങ്ങളെന്ന നിലക്കും ഹിന്ദുക്കളെന്ന നിലക്കും ധ്രുവീകരണം ഉണ്ടാക്കാനുമുള്ള പ്രവർത്തനം നടത്തണം അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോഴാണ് ഇവിടെ അലുവ തെരുവിലെ പള്ളിക്ക് നേരെ നേരിട്ട് ആക്രമണം ഉണ്ടായത് വിഭജനമുണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു അങ്ങനെ വിഭജിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ വിദ്വേഷ പ്രചരണങ്ങൾ അക്രമങ്ങൾ ഇതാണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണല്ലോ മുസഫർ നഗർ നമുക്കിപ്പോൾ അഭിമാനമുണ്ട് മുസഫർ നഗറിൽ ലൗ ജിഹാദ് പറഞ്ഞുകൊണ്ട് ജാട്ടുകളെയും മുസ്ലിങ്ങളെയും പരസ്പരം കലാപത്തിലേക്ക് നയിച്ച് കൂട്ടക്കൊലകളും കൂട്ടപലായനങ്ങളും ഉണ്ടാക്കി ആ മുസഫർ നഗരം ഇന്ന് കർഷക സമരത്തിൻ്റെ ഇന്ത്യയിലെ കർഷക പ്രക്ഷോഭത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ജാട്ടുകളും മുസ്ലിങ്ങളും തങ്ങളെ ബാധിക്കുന്ന തങ്ങളുടെ ഉപജീവന മാർഗത്തെ തകർക്കുന്ന സർക്കാരിൻ്റെ നയത്തിനെതിരായിട്ട് ഒന്നിച്ചു നിന്ന് പോരാടുകയാണ് അപ്പോൾ BJPയുടെ എല്ലാ കാലത്തെ ഈ സ്ട്രാറ്റജി എന്ന് പറയുന്നത് RSSന്റെ തന്ത്രം എന്ന് പറയുന്നത് ഒരു സംശയവുമില്ല വിഭജനമുണ്ടാക്കുക അതിനുള്ള വിദ്വേഷ പ്രചരണം നടത്തുക എന്നുള്ളതാണ് എന്തെല്ലാം വിദ്വേഷ പ്രചരണങ്ങളാണ് നടന്നത് ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശരത്ത് പറഞ്ഞതുപോലെ തന്നെ ഗ്രഹാം സ്റ്റേറ്റ്സിനെ എന്ത് പറഞ്ഞിട്ടാണ് കുഷ്ഠരോഗികൾക്കിടയിൽ ആതുര സേവന പ്രവർത്തനം നടത്തുന്ന അത്രയും ജീവകാരുണ്യപരമായ ദീനദയാലത്വ മാർന്ന ഒരു പ്രവർത്തനം നടത്തുന്ന ഒരു മിഷണറി പ്രവർത്തകനെയും അദ്ദേഹത്തിൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെയും എന്തിൻ്റെ പേരിലാണ് കൊന്നത് മതപരിവർത്തനം നടത്തുന്നു എന്നാണ് ഇവിടെ നമ്മളെല്ലാവരും ആലോചിക്കേണ്ടത് എല്ലാ മതത്തിലും പെട്ട പുരോഹിതന്മാർ എല്ലാ മതത്തിലും പെട്ട പണ്ഡിതന്മാർ ആലോചിക്കേണ്ടത് മതത്തിൻ്റെ പേരിൽ മതപരിവർത്തനം പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ചോരക്കളം സൃഷ്ടിച്ചിട്ടുണ്ട് RSS അവർക്ക് ഗർഭാപ്പസി എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട് അത് ലൗ ജിഹാദ് പോലെ തന്നെയാണ് അപ്പം ഗർഭാപ്പസിയെ കാണാതെ ആരും ലൗ ജിഹാദിനെക്കുറിച്ച് വിലപിക്കാൻ പാടില്ല വിദ്വേഷം പടർത്താൻ പാടില്ല ഇത് വളരെ പ്രധാനമാണ് അപ്പോൾ അത്തരം വിദ്വേഷകരമായ പ്രസ്താവനകൾ വരുമ്പോൾ മറുഭാഗത്ത് വളരെ സമർത്ഥമായിട്ട് അതിൻ്റെ പേരിൽ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള എന്തിൻ്റെ പേരിലായാലും രാഷ്ട്രീയ നേട്ടത്തിൻ്റെ പേരിലായാലും മതരാഷ്ട്രം ലക്ഷ്യം വെക്കുന്ന മൗദൂദിസ്റ്റ് നിലപാടിൽ നിന്നായാലും ഏത് നിലപാടിൽ നിന്നായാലും സാമുദായികമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ സമൂഹത്തിൻ്റെ ദ്രോഹികളാണ് സമൂഹത്തെ വലിയ രീതിയിൽ വിധ്വംസകമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള അജണ്ടയുള്ളവരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം
ആ അജണ്ട കേരളത്തിൽ പലപ്പോഴും നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ മാറാട് കലാപം എന്തിൻ്റെ പേരിലാണ് കലാപം നടന്നത്? ഒരു ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ സമയത്ത് ഒരാൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുണ്ടായ നിസ്സാരമായ എന്തോ ഒരു പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് പെരുപ്പിക്കപ്പെട്ട കഥകൾ കിംവദന്തികൾ പ്രചരിപ്പിച്ചല്ലേ കൊലപാതകത്തിലേക്ക് സംഭവങ്ങൾ എത്തിയത്. അതിന് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞല്ലേ ഒമ്പതാളുകളെ പിന്നീട് വെട്ടിക്കൊല്ലുന്ന രണ്ടാം മാറാട് കലാപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇതെല്ലാം വർഗീയവാദികളുടെ തന്ത്രമാണ്. വർഗീയത എന്ന് പറയുന്നത് മനുഷ്യരെ മനുഷ്യ മനസ്സുകളെ ക്രൂരതയിലേക്ക് ക്രൂരതയെ ജീവിത മൂല്യമാക്കാൻ പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. അത് നമ്മുടെ ഭാഷയിലെയും വാക്കുകളിലെയും എല്ലാ സൗഹൃദാർത്ഥങ്ങളെയും നഷ്ടപ്പെടുത്തി കളയുന്ന ഭീകരമായ ഒരു പ്രത്യയശാസ്ത്രമാണ്. ആ ഭീകരമായ പ്രത്യയശാസ്ത്രത്തിന് സഹായകരമായ അതിനെ വളർത്തുന്ന പ്രതികരണങ്ങളും പ്രസ്താവനകളും ആരുടെ ഭാഗത്തുണ്ടായാലും ഒരു വിട്ടുവീഴ്ചയിലുമില്ലാതെ അതിനെ എതിർക്കണം. സമൂഹത്തിൽ വളർന്നു വരുന്ന മയക്കുമരുന്നിൻ്റെ വ്യാപനം, മയക്കുമരുന്ന് ലോക മയക്കുമരുന്ന് കച്ചവടത്തിന് ഡ്രഗ് ട്രാഫിക്കിൻ്റെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ആരാളതിന് പിറകിലെന്ന് നമുക്കറിയാം. ബ്രിട്ടൻ്റെ കറുപ്പ് യുദ്ധമൊക്കെ അവസാനിപ്പിക്കുക മാറ്റിവെക്കുക, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ട്രാഫിക്കിംഗ് നടത്തിയ ഡ്രഗ് ട്രാഫിക്കിംഗ് ഒരു ബിസിനസ്സാക്കി മാറ്റിയത് ആരാ? അമേരിക്കയിലെ തന്നെ നിരവധി പഠനങ്ങളുണ്ട്. ഗാരി വെബിനെ പോലുള്ള അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പുസ്തകമാണ് ബ്ലാക്ക് അലയൻസ്. ബ്ലാക്ക് അലയൻസ് പോലുള്ള പഠനങ്ങൾ പഠിക്കുമ്പോൾ എന്താണ്, ലോകത്ത് എവിടെ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുമോ ആ കമ്മ്യൂണിസ്റ്റുകാരെ അട്ടിമറിക്കാൻ വേണ്ടി പ്രതിവിപ്ലവകാരികളെ വംശീയവാദികളെയും കാണ്ട പോലുള്ള ഹൂളിഗാൻ സംഘങ്ങളെയും വളർത്താൻ വേണ്ടി സി ഐ എ നേരിട്ടിടപെട്ടാണ് മയക്കുമരുന്ന് കച്ചവടം നടത്തിയിട്ടുള്ളത്. ഇന്ന് മയക്കുമരുന്നിനെക്കുറിച്ചും ഡ്രഗ് ട്രാഫിക്കിനെക്കുറിച്ചും അതുമായി തീവ്രവാദിക്കുള്ള ബന്ധങ്ങളെക്കുറിച്ചും നമ്മളെല്ലാവരും ആലോചിക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി സി ഐ എ ആണ്, അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. അപ്പോൾ അമേരിക്കക്കെതിരായിട്ട് സി ഐ എതിരായിട്ട് പറയാതെ മയക്കുമരുന്ന് ജിഹാദ് എന്നൊക്കെ പറയുമ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഗുരുതരമാണെന്നവർക്കറിയാം. അതുകൊണ്ട് മയക്കുമരുന്നിനോടുള്ള എതിർപ്പായിട്ട് ഇതിനെ നമ്മൾ കാണരുത്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അർത്ഥശങ്കക്കിടയില്ലാത്ത രീതിയിൽ പറഞ്ഞത്, മയക്കുമരുന്ന് മാഫിയ എന്ന് പറയുന്നത് അതൊരു മാഫിയാണ്, അതിന് മതങ്ങളുമായിട്ട് ബന്ധമില്ല, അതിന് ബന്ധം കൃത്യമായി മൂലധനവും ആഗോള മൂലധനത്തിൻ്റെ ലോകാധിപതനായിട്ടുള്ള അമേരിക്കക്കുമാണ്. ആ അമേരിക്കൻ സാമ്പ്രായത്വവാദികളുടെ താല്പര്യങ്ങളിൽ നിന്നാണ് ഹിന്ദുവർഗീയവാദവും മുസ്ലിം മതമൗലികവാദവും എല്ലാ തീവ്രവാദവും വളർന്നു വരുന്നത്. ഞാൻ ഉദ്ധരണിയിൽ ജിഹാദിസം എന്ന് പറയാം. ഉദ്ധരണിയിൽ ജിഹാദിസം എന്നത് കമ്മ്യൂണിസത്തിനെതിരായിട്ട് അഫ്ഗാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് എഴുപതുകളുടെ അവസാനം അമേരിക്കൻ സി എ വളർത്തിക്കൊണ്ടു വന്ന ഒരു പ്രത്യയശാണ്. ഓറിയന്റലിസ്റ്റ് പണ്ഡിതന്മാരാണ്, ഇസ്ലാമിൻ്റെ പ്രവാചകന്റെ പ്രബോധനവുമായി ഖുറാനുമായിട്ട് ഒരു ബന്ധവും ഈ മോഡേൺ ജിഹാദിസത്തിനില്ല. അത് ഓറിയന്റലിസ്റ്റ് പണ്ഡിതന്മാർ സംഭാവന ചെയ്ത ഒരു പ്രത്യയശാസ്ത്രമാണ്, ഒരു പദ്ധതിയാണ്. ആ രീതിയിൽ തന്നെ ഒരു തിരിച്ചറിവ് കേരളം പോലെ ഉയർന്ന പ്രബുദ്ധമായ ഒരു സമൂഹത്തിനുണ്ടാവണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ ശ്രീ അശോകൻ ചെരുവിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നമ്മൾ ഈ കേരളത്തിൻ്റെ ഈ പൊതുവായ മികവിനെയും മതനിരപേക്ഷതയും കുറിച്ചൊക്കെ പറയുമ്പോഴും ആളുകളുടെ മനസ്സിൽ പുറത്തേക്ക് പറയാതെയോ അടക്കം പറഞ്ഞോ വെച്ചിരുന്ന ഈ അകൽച്ചയുടെയും അസഹിഷ്ണുതയുടെയും വെറുപ്പിൻ്റെയും ഈ മതപരമായൊരു ഭിന്നതയുണ്ടല്ലോ, വിശേഷിച്ച് ഇപ്പോൾ ഈ വിവാദങ്ങളൊക്കെ നടക്കുന്ന പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ കാണാവുന്ന വിധത്തിലുണ്ട് എന്ന് പറയപ്പെടുന്നതാണ്. അപ്പോൾ ഈ രണ്ട് മതങ്ങൾക്കുമിടയിൽ ആളുകൾക്കിടയിൽ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ചുരുക്കം കുറേ ആളുകളിലെങ്കിലും ഉണ്ടായിരുന്ന ചിന്തയെ പുരോഹിതന്മാർ തന്നെ ആളി കത്തിക്കുകയാണ്. അകൽച്ച, ഭിന്നത, വെറുപ്പ് സൃഷ്ടിക്കുന്ന വിധത്തിലേക്ക് പുരോഹിതന്മാർ ഇടപെടുന്നു. അത് മത പൗരോഹിത്യത്തിൻ്റെ ഒരു പരസ്യമായ താല്പര്യപ്രകടനമായത് മാറുകയും ചെയ്യുകയാണ്. അതാണ് ഇതിൻ്റെ ഒരു അപകടകരമായ ഘട്ടം. അതിനെയാണ് കേരളം ഇല്ലാതാക്കേണ്ടത്. അതാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ ക്ലിമിസ് തിരുമേനി എന്ന് പറഞ്ഞിട്ടുണ്ട് മയക്കുമരുന്ന് മയക്കുമരുന്ന് മാത്രമാണ്. ഇപ്പോൾ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞല്ലേ, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ അത് സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ പുരോഹിതന്മാരിൽ ഒരു വളരെ ചെറിയൊരു പക്ഷം, ന്യൂനപക്ഷം അങ്ങനെ പറഞ്ഞുകൊണ്ടേ, അല്ലെങ്കിൽ ആ നിലപാടെടുത്തുകൊണ്ട് താഴേക്ക് അവരുടേതായ ചിന്തകളിലെ ഈ വിഷം ഇങ്ങനെ വമിക്കുകയല്ലേ, അതല്ലേ നിർത്തേണ്ടത്, അവസാനിപ്പിക്കേണ്ടത് കേരളം? അതായത് നേരത്തെ സലാവ് കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ പോലെ ഈ ഒരു നീക്കം അറിയാതെയോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടോ ഒരു ഉത്തരവാദിത്വമില്ലാതെ അതിന് വിധേയപ്പെട്ടുകൊണ്ട്, അതായത് വർഗീയത പരത്താനും അതുപോലെ അതിൻ്റെ അതിലൂടെ അധികാരത്തിലെത്താനും അധികാരം നിലനിർത്താനും മതത്തെ ദുരുപയോഗം ചെയ്യുന്ന ഇത്തരം പ്രവണതകളെ തിരിച്ചറിയാതെയോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, തിരിച്ചറിയാതെയോ മറ്റോ അതിന് വിധേയപ്പെടുന്ന ഒരു സംഗതിയാണ് നമ്മൾ കണ്ടു. ഉദാഹരണത്തിന്
ഇന്ത്യയിലെ തന്നെ ഈ മതവർഗീയതയുടെ നീക്കം അവർ ലക്ഷ്യം വെച്ചിട്ടുള്ളത് ഒന്ന് അധികാരത്തിലെത്തുക, മറ്റു വരാൻ ഒന്ന് ഇന്ത്യയിലെ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും ഐക്യത്തെ തകിടമറിക്കുക എന്നുള്ളതാണ്. അത് ഫലപ്രദമായ രീതിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിശക്തമായ തരത്തിലുള്ള സാമ്പത്തിക അടിമത്തത്തിലേക്ക് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട് അവർക്ക് സാമ്രാജ്യത്തിൽ. അപ്പോൾ അതിന് വിധേയപ്പെടുത്തുന്ന തരത്തിൽ വർഗീയ വൽക്കരിച്ച് നമ്മുടെ രാജ്യത്തെ സാമാന്യ ജനങ്ങളെ നിർവീര്യമാക്കുക, അവരുടെ പ്രതികരണത്തെ തകർക്കുക എന്നുള്ളൊരു നീക്കമാണ്. അപ്പോൾ തൊഴിലാളികളും കൃഷിക്കാരും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെയും തകർക്കാനുള്ള ഒരു നീക്കം. രണ്ടാമത്തെ നീക്കം നമ്മുടെ സംഘപരിവാർ അജണ്ടയിൽപ്പെട്ട ഒന്നാണ്. അതായത് രാജ്യത്തെ രണ്ട് വിഭാഗങ്ങളെ, ഒന്ന് ദളിത് പിന്നാക്ക ജനവിഭാഗങ്ങളെയും, ദളിത് പിന്നാക്ക ജനവിഭാഗങ്ങളെ നേരത്തെ തന്നെ അടിമകളാക്കി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതികരണം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മലബാർ സമരത്തിൽ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് അവിടെ മുസ്ലിം ജനവിഭാഗങ്ങൾ മാത്രമുള്ള കർഷകർ മാത്രമാണ് അവിടുത്തെ ജന്മിത്തത്തെയും അതിൻ്റെ പിന്നിൽ നിന്ന സാമ്രാജ്യത്തെയും എതിർത്തത്. എന്തുകൊണ്ട് അവിടെ ഹിന്ദുക്കളായിട്ടുള്ള കുടിയന്മാർക്ക് അല്ലെങ്കിൽ കൃഷിക്കാർക്ക് ആ എതിർപ്പിന് മുന്നോട്ട് വരാൻ കഴിഞ്ഞില്ല? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജന്മി എന്ന് പറയുന്നത്, അവർക്ക് ജന്മി എന്ന് പറയുന്നത് കാരണം ജന്മിയല്ല, അവരുടെ ഒരു ഉടമ മാത്രമല്ല, അത് അവരുടെ ഒരു പൗരോഹിത്യം കൂടിയാണ്, അവരുടെ ആ ഒരു വിശ്വാസപരമായ ഒരു മേധാവിത്വം കൂടിയാണ്. അപ്പോൾ ആ ഒരു അടിമകളായിട്ട് അവരെ നിലനിർത്തുക. മറ്റൊന്ന്, രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ അവരെ നമ്മുടെ അവർണ ശ്രേണിയിലേക്ക് അല്ലെങ്കിൽ അടിമകളുടെ ശ്രേണിയിലേക്ക്, അവർ സ്വതന്ത്രരാണ്, അവർ സ്വതന്ത്രരായതുകൊണ്ട് അവർ വിധേയരല്ല. കർഷക സമരം നടക്കുമ്പോഴും ഒക്കെ തന്നെ അവർ ശക്തമായി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. അവർക്ക് വിശ്വാസപരമായിട്ട് ഇതിനെ അംഗീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവരെ കൂടി വിധേയപ്പെടുത്തി അടിമകളാക്കി മാറ്റുക എന്നുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം വിഭജനത്തിൻ്റെ നീക്കങ്ങളെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് തന്ത്രപരമായി പല സ്ഥലങ്ങളിലും പല രീതിയിൽ മതന്യൂനപക്ഷങ്ങളെ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ അബ്ദുൾ കുട്ടിയുടെ പാർട്ടിയും പറഞ്ഞു, അതുപോലെ തന്നെ മുസ്ലിം ജനവിഭാഗങ്ങളോട് അവർ പലപ്പോഴും എടുക്കുന്ന സമീപനങ്ങൾ, ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളോട് എടുക്കുന്ന സമീപനങ്ങൾ, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ മതപുരോഹിതന്മാരാവുമ്പോൾ ഒരു ജനതയെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണെന്നൊക്കെ അവകാശപ്പെടുമ്പോൾ അവർക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അറിവും കാര്യശേഷിയും വേണ്ടേ? തങ്ങളെ ആർക്ക് വിധേയമായിട്ടാണ് തുള്ളിക്കൊണ്ടിരിക്കുന്നത്, തങ്ങൾ ആർക്കെതിരായിട്ട് ആർക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ അവർക്കൊരു ബോധ്യം വേണ്ടേ? ആ ഒരു ബോധ്യമില്ലാതെയാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നേരത്തെ ശരത്തിനോട് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സതീശൻ, അദ്ദേഹം സാഹിത്യകാരന്മാരോടും കലാകാരന്മാരോടും ഒക്കെ തന്നെ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നല്ല കാര്യമാണ് അദ്ദേഹം അത്, ഞാൻ ആ പ്രസ്താവന ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഒക്കെ തന്നെ കേരളത്തിൽ എല്ലാ കാലത്തും നമ്മുടെ രാജ്യത്ത് സമാധാനം നിലനിൽക്കണമെന്നും മതസൗഹാർദ്ദം നിലനിൽക്കണമെന്നും എല്ലാ മതങ്ങൾക്കും ഇവിടെ പ്രവർത്തിക്കാനുള്ള അനുവാദം വേണമെന്നും, ഇപ്പോൾ മതത്തിൽ പ്രവർത്തിക്കാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഇവിടെ സ്വച്ഛന്തം പ്രവർത്തിക്കണമെന്നും ഒക്കെ തന്നെ കരുതുന്നവരും അതിനുവേണ്ടി നിലകൊള്ളുന്നവരാണ്. അവരിപ്പോൾ ഉപദേശിക്കേണ്ട കാര്യം ഒന്നുമില്ല. പക്ഷേ അദ്ദേഹം എടുക്കേണ്ട ഒരു നിലപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ രാജ്യം ഒരു മതരാഷ്ട്രവാദ പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെതിരായിട്ട്, അവർ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ പ്രതിഫലനമാണ് ചെറുതാണെങ്കിലും കേരളത്തിൽ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഈ സാഹചര്യത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് എന്ത് സമീപനമാണുള്ളത് എന്ന് അദ്ദേഹം ഒന്ന് സ്വയം പരിശോധിക്കുന്നത് ഏറെയാണ്. അപ്പോൾ പഴയ കാലത്ത് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് നമ്മുടെ രാജ്യത്തെ മത തീവ്രവാദത്തെയും വർഗീയതയെയും ഒക്കെ തന്നെ പല മട്ടിൽ താലോലിച്ചതിൻ്റെയും മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ കണക്ക് സതീശൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഗൗരവപ്പെട്ട ഈ ഒരു കാലഘട്ടത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ, പ്രതിപക്ഷത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഈ വർഗീയ ഭ്രാന്ത് അഴിച്ചുവിടുന്നവർക്കെതിരായിട്ട്, ഈ വിഭജന നീക്കം നടത്തുന്നവർക്കെതിരായിട്ട് കുറെ വർത്തമാനം പറയുക എന്നല്ലാതെ എന്ത് സമീപനമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇത്രയും വർഷമായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? മാത്രമല്ല അവർ ഈ കാര്യത്തിൽ ഇടതുപക്ഷ പാർട്ടികളോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്നൊക്കെ പാഠങ്ങൾ പഠിക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസ് തകർച്ചയെ അഭിമുഖീകരിക്കുമ്പോൾ അതിനെ സംഘടനാപരമായി രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിനെ സെമി കേഡർ പാർട്ടിയോ കേഡർ പാർട്ടിയോ ലെവിയോ ഒക്കെ കൊണ്ടുവന്ന് ഇടതുപക്ഷ പാർട്ടികൾക്ക് അനുകരിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. അതിനേക്കാളൊക്കെ പ്രധാനമായി നടത്തേണ്ടത് ആ ഇടതുപക്ഷ പാർട്ടികൾ നമ്മുടെ രാജ്യത്തെ മതവർഗീയതയ്ക്കും മതഭീകരവാദത്തിനും ഒക്കെ എതിരായി എടുക്കുന്ന സമീപനങ്ങൾ, മതേതരത്വം രാജ്യത്ത് സ്ഥാപിക്കാൻ എടുക്കുന്ന തീവ്ര ശക്തമായ നിലപാടുകൾ, ഈ നിലപാടുകൾ എന്തെന്ന് പഠിക്കാൻ കോൺഗ്രസ് തയ്യാറാണ്. പണ്ടുകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്നൊക്കെ തന്നെ വിദേശ നയത്തെക്കുറിച്ച്
അന്ന് ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി മുതൽ അതുപോലെ തന്നെ ആളുകളൊക്കെ തന്നെ അന്ന് വിദേശ നയത്തെക്കുറിച്ച് കേരളത്തിലെ പ്രശ്നങ്ങളിലൊക്കെ തന്നെ വളരെ ഗൗരവമായിട്ടുള്ള പ്രതിപക്ഷവും ഒക്കെയായിട്ട് ഭരണപക്ഷമൊക്കെ ആയിട്ട് ചർച്ചകൾ നടത്തി തർക്കങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ പോലും വിദേശകാര്യ നയത്തെ സംബന്ധിച്ച് വളരെ സൗഹാർദ്ദപരമായ ചർച്ചകൾ നടത്തുകയും ഇടതുപക്ഷത്തിൽ നിന്ന് പാഠം പഠിക്കാൻ പ്രധാനമന്ത്രിമാർ തയ്യാറാവുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള ചരിത്രം നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഈ ഭീകരമായ ഭീഷണിക്കെതിരായിട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഇടതുപക്ഷ പാർട്ടികളിൽ എടുക്കുന്ന നിലപാടുകൾ പരിശോധിച്ച് ഒരു ഒരു നിലപാടിലേക്ക് വരണം എന്നാണ് കോൺഗ്രസിനോടും സതീശനോടും ബഹുമാനപ്പെട്ട സുഹൃത്താണ് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്. താങ്കൾ മുന്നോട്ട് വെക്കുന്നത് അനുകരണമല്ല നിലപാടാണ്, രാഷ്ട്രീയമാണ്, അതാണ് വേണ്ടത് എന്നാണ് പുതിയ നേതൃത്വത്തോട് സാഹിത്യകാരന്മാരോട് കാര്യങ്ങളിലൊക്കെ തന്നെ പുലർത്തിക്കോട്ടെ. ഈ ഒരു കാര്യത്തിൽ ഐക്യത്തിലേക്കും സംവാദത്തിലേക്കും വരാൻ തയ്യാറാവാം. ശരി, ഇവിടെ സ്വാമി സന്ദീപാനന്ദഗിരി, അവസാനമായി ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ലവ് ജിഹാദ് അതുപോലെ തന്നെ നർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പോലുള്ള ടേംസ് ഉപയോഗിച്ച് വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള നീക്കം നടത്തുകയാണ്. അതിന് പുരോഹിതന്മാർ തന്നെ നേതൃത്വം കൊടുക്കുന്നു. വളരെ ചെറിയൊരു പക്ഷം പുരോഹിതന്മാരാണ് എന്ന് വിശ്വസിക്കുന്നതാണ് നമ്മൾക്കെല്ലാം നല്ലത്. അത്തരം ശ്രമം നടത്തുന്നു. അത് വരുമ്പോൾ തന്നെ അതിന് പിന്തുണയുമായി മറുഭാഗത്തേക്ക് പോവുക, അതിൻ്റെ രാഷ്ട്രീയ സാധ്യതകൾ വെച്ച് ഒരു സർക്കാരിനെ വിമർശിക്കാൻ കിട്ടിയ ഒരു സാധ്യതയോ ആയുധമോ ആയി ഒരു പ്രതിപക്ഷ ധർമ്മം പോലെ അതിനെ കാണുക. യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ടാണോ കാണേണ്ടത്? അവിടെയാണ് ഈ സർവകക്ഷി യോഗം പോലുള്ള രാഷ്ട്രീയമായിട്ടുള്ള സാധ്യത തേടലും അല്ലെങ്കിൽ അങ്ങനൊരു ആയുധം ഇട്ടുകൊടുക്കാനൊക്കെയുള്ളൊരു ശ്രമം ഉണ്ടാകുന്നത്. ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ടാണോ കേരളം കാണേണ്ടത്? അല്ല, ഇതൊരു രാഷ്ട്രീയ വിഷയമാണെങ്കിൽ നമുക്കത് അങ്ങനെ അതിനെക്കുറിച്ച് പറയാവുന്നതാണ്. കാരണം ഇതിനെ രാഷ്ട്രീയമാക്കാൻ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കുക, പ്രത്യേകിച്ച് ഭരണപക്ഷത്തിനെതിരായിട്ട് പ്രതിപക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുന്ന ഒരവസരമായിട്ട് സൃഷ്ടിക്കുക, അതൊരു രാഷ്ട്രീയമാണല്ലോ. അത്രയേ ജനം അതിനെ അങ്ങനെയേ കാണുന്നുള്ളൂ. ഇതിൽ നമുക്ക് തോന്നുന്നത് മതത്തിൻ്റെ ആളുകൾ, മതപുരോഹിതന്മാരാണ് ഇപ്പോൾ നമ്മൾ ഉൾപ്പെടുന്നവർക്ക് നമ്മുടെ ഒരു ഇത്രയും കാലയളവിൽ ഒരു മതത്തെക്കുറിച്ചുള്ള പരിഹാസം, നിന്ദ അല്ലെങ്കിൽ വിദ്വേഷം ഇതൊന്നും നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ആരിലും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നമ്മൾ ഈ മതത്തിൻ്റെ ആളുകൾ ആലോചിക്കേണ്ടുന്ന ഈ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം നമുക്ക് തോന്നുന്നു ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ്. അതായത് ഈ കോവിഡ് ഒരു വല്ലാത്തൊരു അവസ്ഥയാണല്ലോ, നമുക്ക് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നാണ് അത്. ലോകത്തെ നിശ്ചലമാക്കിയിട്ടുള്ള ഒന്നാണ് കോവിഡ്. അപ്പോൾ ഈ കോവിഡ് വന്നതോടുകൂടി ഈ ക്ഷേത്രങ്ങൾ, പള്ളികൾ, ഈ മതപുരോഹിതന്മാരൊക്കെ തന്നെ ഒരു പ്രാധാന്യവും ഇല്ലാത്തവരായി തീർന്നു സാധാരണക്കാരൻ്റെ മുന്നിൽ. അതായത് ഈശ്വരൻ എന്നൊക്കെ പറയുന്നത് ചോദ്യം ചെയ്യപ്പെടുകയാണ്. വാസ്തവത്തിൽ ഈ ആധ്യാത്മികത അവിടെയാണ് ഈ ആധ്യാത്മികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഈ മതവും അതിൻ്റെ എന്താ റിലീജിയൻ ആൻഡ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് രണ്ടും ഒരുമിച്ച് ചേർന്ന് നിൽക്കേണ്ടുന്നതാണ്. അത് ചേരാതെ രണ്ടും പാരലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവിടെ ഈ പറഞ്ഞ സ്പിരിച്വാലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കാത്ത മതപുരോഹിതന്മാർ ആകെ അങ്കലാപ്പിലും കൂടെയാണ്. വാസ്തവത്തിൽ ഈ കോവിഡ് വന്നതോടുകൂടി ആളുകൾ പള്ളിയിൽ വരുന്നില്ല, ചർച്ചിൽ വരുന്നില്ല, അമ്പലത്തിൽ വരുന്നില്ല. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഇതിനൊന്നുള്ളതല്ല ദൈവമെന്ന്. പിന്നെ അവരുടേതായിട്ടുള്ള സ്വപ്രയത്നത്തിൽ കുറേയും കൂടെ ആത്മവിശ്വാസമുള്ളവരായി മാറിയപ്പം നാളെ ഇവരെയൊന്നും കിട്ടാതിരിക്കുമ്പോഴുള്ളൊരവസ്ഥയുണ്ട്, ദുരവസ്ഥയുണ്ട്. അപ്പോൾ ഇവരിലേക്ക് വീണ്ടും ഈ വിഷം കുത്തിവെച്ച് ഇവരെ കുറച്ചുകൂടെ മതബോധമുള്ളവരാക്കി ആ പള്ളി അമ്പലം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ആക്റ്റീവ് ആക്കുക എന്നുള്ള പ്രക്രിയയും കൂട്ടത്തിൽ ഇത് നടക്കുന്നുണ്ട്, വളരെ നന്നായി നടക്കുന്നു. കാരണം ക്ലബ് ഹൗസിലൊക്കെ അത്തരം ചർച്ചകൾ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ അവസ്ഥ യൂറോപ്പിലുള്ള പോലെയാവും, പള്ളി വിൽക്കേണ്ടി വരും എന്നുള്ള ഇപ്പോൾ നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടുമല്ലോ. ഇഷ്ടം അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഈ പറഞ്ഞിടത്തൊക്കെ പള്ളി ഇഷ്ടംമാതിരി വിൽക്കാൻ വെച്ചിട്ടുണ്ട്, ഇഷ്ടംമാതിരി. അത് പള്ളികൾ ബാറാവുന്നു, പലതും ആക്ടിവിറ്റി അവർക്ക് ബിസിനസ് ആക്ടിവിറ്റിക്കൊക്കെ ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കുന്നു, പള്ളി വിൽപ്പന വിൽക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇവിടെയും വരും എന്നുള്ള ഒരു ഭയപ്പാടുണ്ട്. അപ്പോൾ ഈ ആധ്യാത്മികത, ഈ സാഹോദര്യത്തെക്കുറിച്ച് പറയുന്ന അപരനെ മനസ്സിലാക്കാനുള്ള, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് പറയുന്ന ഒരു ആധ്യാത്മികതയുണ്ട്. അപരനെ കണക്കാക്കുന്ന, അപരൻ്റെ ദുഃഖത്തെ, അപരനുണ്ടാവുന്ന ദുഃഖത്തെക്കുറിച്ചുള്ളൊരു വേവലാതി
ഉള്ളവനാവുക, അങ്ങനെ വേവലാതി ഉള്ളവനാക്കുക, ഇത് ശ്രീനാരായണ ഗുരുദേവൻ ചെയ്ത പ്രക്രിയയാണ്. നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു നിധിയാണത്. അത് മതപുരോഹിതന്മാർ കൈവിടരുത്. അത് വിട്ടുകഴിഞ്ഞാൽ പിന്നെ മതം വെറും ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ഘടകമായി മാറുന്നു. അപ്പോൾ സാധാരണക്കാരൻ അതിപ്പോൾ കൂടുതൽ അത്തരത്തിൽ ചിന്തിക്കാൻ അവനെ പ്രേരിപ്പിക്കുകയും കൂടിയാണ്. ഇത്തരത്തിലുള്ള മതപുരോഹിതന്മാരുടെ ഉത്തരവാദിത്വം ഇല്ലായ്മ അതിന് കൂടുതൽ ആക്കവും കൂട്ടുകയാണ്. നമുക്ക് തോന്നുന്നത് മലയാളി കേരളം ഒരു അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള ഈ ഇത്തരുണത്തിലൊക്കെ നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് തന്നെയാണ്. ഒരു നാഥനുണ്ട്, ആ നാഥന് കൃത്യമായി കാര്യങ്ങൾ പറയാനറിയാം, കാരണം പറയുന്നുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള എന്താ പറയുക, വിദ്വേഷ പ്രചരണങ്ങൾക്കൊക്കെ നിയമ നടപടിക്ക് വിധേയമാകും. ഇതൊക്കെ ഇതൊരാശ്വാസമാണ്. മറ്റതിങ്ങനെ പറയാൻ പോലും ആരും ഇല്ലാത്ത ഒരവസ്ഥയാണ്. നമുക്ക് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ പറയാത്തത് എന്നാണ്, പറയാത്തതിൻ്റെ പേരിലാണ് നടപടി. അറിയാലോ നമുക്ക് എന്തൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത് എന്തൊക്കെയാണ്, നമുക്ക് അത്ഭുതം തോന്നുന്നതാണ്. അതുകൊണ്ട് കേരളം അതിനൊരു ബദലാണ്. നമുക്ക് ജനങ്ങളോടാണ് പറയാനുള്ളത്. നമ്മൾ ഇന്നലകളിൽ എങ്ങനെയായിരുന്നോ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ, നിങ്ങളുടെ തൊഴിലിടങ്ങൾ, നിങ്ങളുടെ സ്കൂള്, കോളേജ്, നമ്മുടെ അയൽപ്പക്കങ്ങളൊക്കെ, ആ സ്നേഹത്തിന്, ആ ബന്ധത്തിന് ഒരു തരത്തിലുള്ള ഉലച്ചിലും ഉണ്ടാക്കാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ കുടുംബം അനുവദിക്കരുത്. വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളൊന്നും അനുവദിച്ചുകൂടാ. അത് നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് മുന്നിൽ നമ്മൾ അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കുന്നത് നമ്മുടെ ഈ ഒരു സാഹോദര്യമാണ്. അതിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന മതത്തെ പടിക്ക് പുറത്തു നിർത്തിയുള്ളൊരു വല്ലാത്ത സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷം കേരളത്തിന് അവകാശപ്പെട്ടതാണ്. കേരളത്തിൻ്റെ വളരെ സ്വകാര്യമായ ഒരു നേട്ടവുമാണത്. അതിനെ ഇല്ലാതാക്കാതിരിക്കാനുള്ള അത്തരം ശ്രമങ്ങൾ നടത്തുന്നവരെ കൃത്യമായും തിരിച്ചറിയുക, ചൂണ്ടിക്കാട്ടുക, ഇവരാണ് കുഴപ്പക്കാർ, ഇവരുടെ വാദങ്ങളെ ഏറ്റുപിടിക്കാതിരിക്കുക, ഇത്രയല്ലേ ഉള്ളൂ മലയാളി ചെയ്യേണ്ടത്? അതെ. ഏതായാലും ശരിക്കും പറഞ്ഞാൽ ഈ വർഗീയ വിഷ നാക്കുകൾ അതിനെ തിരിച്ചറിയുക, അത്തരം ആളുകൾ ഇങ്ങനെ ശക്തമായി ഒരു നാണവുമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മലയാളി അറിഞ്ഞിരിക്കേണ്ട കുറേയേറെ കാര്യങ്ങളാണ് ഈ മൂന്നാളുകളും ഇന്ന് പതിവിന് വിരുദ്ധമായി ഈ ചർച്ചയിൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഐക്യ കേരളത്തെയും മതനിരപേക്ഷ കേരളത്തെയും പുരോഗമന കേരളത്തെയും അടയാളപ്പെടുത്തുന്ന ഒരു ചർച്ച തന്നെയാണ് ഉദ്ദേശിച്ചത്. അതിനപ്പുറം മറ്റൊരു തരത്തിലേക്കുള്ള ആസ്വാദനത്തിനും പോർവിളികൾക്കുമുള്ള ഇടമായിട്ടല്ല ഇന്ന് ന്യൂസ് ആൻഡ് വ്യൂസിനെ കൃത്യമായി മലയാളിക്ക് മുമ്പിൽ വെച്ചത്. ആ നിലയിൽ മലയാളി കേരളം, ആ നിലയിൽ നമ്മുടെ അഭിമാനബോധത്തെ, യാഥാർത്ഥ്യത്തെ, രാഷ്ട്രീയത്തെ, നിലപാടിനെ ഉയർത്തിപ്പിടിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൂല്യബോധത്തെയാണ് ഈ മൂന്ന് അതിഥികളും ഇവിടെ പങ്കുവച്ചത്. വളരെയധികം നന്ദി. ഇനി ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം 9 PM കാണാം.